الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل رب الفلق من شر ما خلق من شر غاسق إذا وقب من شر النفاثات في العقد من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. أقرص إلتك ورش مبول تدنا نالا قرص قصال إلتك ورش مبول بارككم بحاشي أنا قرص إلتك مبول നിങ്ങൾ കസാല എന്ന് പറയാം, വടക്കൻ കേരളത്തിൽ കൂർസ് എന്ന് പറയാം. ജദ്ദുദ് ഈമാനക്കും വലും ഫിറു കുലൂബക്കും ഇക്കൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ഇലാഹ ഇല്ലല്ലാഹ് ലാ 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 ഇലാഹ ഇല്ലല്ലാഹ് ഇലാഹ ഇല്ലല്ലാഹ് ലാ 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 ഇലാഹ ഇല്ലല്ലാഹ്
ഇലാഹ ഇല്ലല്ലാഹ് ലാ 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 ഇലാഹ ഇല്ലല്ലാഹ് ഇലാഹ ഇല്ലല്ലാഹ് ലാ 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 ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് ലാ ഇലാഹ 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 ഇല്ലല്ലാഹ് ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ لا إله إلا الله محمد رسول الله صلى الله عليه وسلم إلهي أنت مقصودي بل الله قمت له بي بل الله قمت له بي بل الله قمت له بي اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم ഇങ്ങോട്ട്
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد وسلم. صلى الله على محمد صلى الله عليه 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 وسلم. اللهم صل على محمد يا ربي صل عليه وسلم. راجع سيدي يا رحمن എൻ്റെ ഹബീബായ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്തിൻ്റെ പരിശുദ്ധമായ ദിക്റുമാണ് ഞങ്ങൾ ചൊല്ലി. റഹ്മാനായ റബ്ബേ, നീ സ്വീകരിക്കണം റഹ്മാനെ, നീ ഖബൂലാക്കണം റഹ്മാനെ, നീ വായിബാക്കല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ദോഷികളാണ്. 24 മണിക്കൂറും ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് റബ്ബേ. ഞങ്ങൾക്ക് നീ പോർത്ത് മാഫാക്കിത്തളം റഹ്മാനെ. ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും നീ പോർത്ത് മാഫാക്കിത്തളം റഹ്മാനെ. റബ്ബേ, മുസ്ലിമാ ജനിച്ച് മുസ്ലിമായി തന്നെ മരിപ്പിക്കണം റഹ്മാനെ. മുസ്ലിമായി ജനിച്ച് കാഫുറായി ഞങ്ങളാരും മരിപ്പിക്കല റഹ്മാനെ. റബ്ബേ, മുസ്ലിമായി ജനിച്ച് കാഫുറായി ഞങ്ങളാരും മരിപ്പിക്കല റഹ്മാനെ. ആണായ റബ്ബേ, എല്ലാ വിഷയങ്ങളും എല്ലാ കാര്യങ്ങളും നീ മല പോലെ വരുന്ന മഞ്ഞു പോലെ നീയാക്കളം റഹ്മാനെ. റബ്ബേ, മല പോലെ വരുന്ന മഞ്ഞു പോലെ നീയാക്കളം റഹ്മാനെ. റബ്ബേ, ഖൈറും ഷറും എല്ലാം എൻ്റെ വക്കുന്നതാണ് റബ്ബേ. ഞങ്ങൾക്ക് നീ ഖൈർ വിധിക്കണം റഹ്മാനെ, ഷറു നീ വിധിക്കല റഹ്മാനെ. റബ്ബേ, എല്ലാം ബ്യാക്കുമ്പോഴത്തേക്ക് നിങ്ങളെ സ്വാനിഹ്യങ്ങളെ ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ മജ്ലിസിൻ്റെ ബഹുമാനം കൊണ്ട്, ഈ ദിവസത്തിൻ്റെ ഫദൽ കൊണ്ട്, ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, റബ്ബേൻ്റെ ബാപ്പാൻ്റെ ബർക്കത്ത് കൊണ്ടും ഞങ്ങളെല്ലാം ഓരോരുത്തരും ഈമാൻ സലാമത്താക്കളം റഹ്മാനെ.
ഞങ്ങൾ ഈമാൻ സലാമത്താക്കളും പഴമ്പാനെ, ഞങ്ങൾ ഇസ്സത്ത് നീക്കാക്കളും പഴമ്പാനെ, ഇസ്സത്തോടുകൂടി ജയിപ്പിക്കളും പഴമ്പാനെ, ഇസ്സത്തില്ലാതെ നിലക്ക് ജയിപ്പിക്കലും റഹ്മാനെ. മാനായ റബ്ബേ, നീയാണ് രോഗത്തിലും നീയാണ് ശിവ്യാക്കുന്നവൻ. രോഗത്തിൽ വെച്ച് ഏറ്റവും ചെറിയ രോഗമായിരിക്കാൻ ഞങ്ങൾക്ക് റബ്ബേ, അതുപോലും ക്ഷമിക്കാനുള്ള ക്ഷമ ഞങ്ങളില്ല റബ്ബേ. ക്ഷമിക്കാനുള്ള ക്ഷമ ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. പോരാതോടുകൂടി ഞങ്ങളെ ദോഷങ്ങൾ നീ പൂർത്തി തരണം റഹ്മാനെ. മാനായ റബ്ബേ, പെട്ടെന്നുള്ള മരണങ്ങൾ തൊടുക്കാതെ രക്ഷിക്കണം പഴമ്പാനെ. വിജയമായ സ്ഥലത്ത് വെച്ചോ, ട്രെയിനിൽ വെച്ചോ, ബസ്സിൽ വെച്ചോ, കാറിൽ വെച്ചോ, പ്ലെയിനിൽ വെച്ചോ ഞങ്ങളെ റൂഹ് നീ പിടിക്കല റഹ്മാനെ. ഞങ്ങളെ റൂനഹ്ലാൽ വെച്ച് നീ പിടിക്കണം പഴമ്പാനെ. മാനായ റബ്ബേ, എത്ര ചെറുപ്പക്കാരാണ് റബ്ബേ ആക്സിഡൻ്റായി മരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ അപകടത്തും ഞങ്ങൾ ഓരോരുത്തരും നീ സലാമത്താക്കണം പഴമ്പാനെ. മാനായ റബ്ബേ, ഏതെല്ലാം എന്തെല്ലാം എല്ലാ അപകടങ്ങളുണ്ടോ ആ അപകടത്തിൽ നിന്നെല്ലാം ഞങ്ങൾ ഓരോരുത്തരും നീ സലാമത്താക്കി തരണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് തുണ്ടൻ തുണ്ടമായി നിൽക്ക് കത്തിക്കരിയുന്ന നിൽക്ക് വിണ്ണൂറ് പോലെ നീ ആ കള്ള റഹ്മാനെ. റബ്ബേ, വിണ്ണൂറ് പോലെ നീ ആ കള്ള റഹ്മാനെ. റബ്ബേൻ്റെ മഹലായ പതിലു കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വാനത്തിൽ ഇരുന്ന് പോകുന്ന റബ്ബേ. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നീ എത്തിച്ചു തരണം റഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ ആക്സിഡൻ്റ് ആയിട്ടും എല്ലാത്ത നിലയിലും ബോധരഹിതമായി കിടന്നുകൊള്ളുന്നവരുണ്ട്. ഹബീബിൻ്റെ ബർക്കത്ത് നീ ബോധം തിരിച്ചു കൊടുക്കണം റഹ്മാനെ. റബ്ബേ, കൊല്ലങ്ങളോളം ബോധരഹിതമായി ദുനിയാവിൽ നീ ഉരുട്ടല്ല റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങളെ മക്കളെ ക്യാമെന്നാൽ വരുന്ന മക്കളെ, മക്കളെയും ഈ മജ്ലിസുള്ള എല്ലാ ഓരോരുത്തർ മക്കളെയും സ്വാലിഹായ മക്കളാക്കണം റഹ്മാനെ. സ്വാലിഹായ മക്കളാക്കണം റഹ്മാനെ. ഉമ്മാക്കും ബാപ്പാക്കും ഉപകരിക്കുന്ന മക്കളാക്കണം റഹ്മാനെ. ഉമ്മാക്കും ബാപ്പാക്കും എതിർവോർത്തിക്കുന്ന മക്കളെ നീ ആക്കള റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നാഫിയാൽ മേറ്റിത്തരണം റഹ്മാനെ. നാഫിയാൽ മേറ്റിത്തരണം റഹ്മാനെ. ഇഫ്ദുൽ നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ഫഹ്മിനെ നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ഓർമ്മശക്തി ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. മറവി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. റബ്ബേക്ക് നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ആണായ റബ്ബേ, ഞങ്ങളെ മക്കളെ ഉഹ്റവിയായ മുത്തലിമീങ്ങളാക്കണം റഹ്മാനെ. ഉഹ്റവിയ ആലിമീങ്ങളാക്കണം റഹ്മാനെ. പേരിന് വേണ്ടിയോ, പ്രശ്നത്തിക്ക് വേണ്ടിയോ, പെരുമക്ക് വേണ്ടിയോ ഉള്ളാലും നീ ആക്കല്ല റഹ്മാനെ. റബ്ബെ, ആലിമീങ്ങൾ പോലും പേച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് റബ്ബെ. എല്ലാ ഷറും ആലിമീങ്ങൾ നീ സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കളം റഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ മാരകമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് ക്യാൻസർ പോലത്തെ രോഗങ്ങൾ പിടിവിട്ട് കിടന്നുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. ഹൃദയ രോഗമുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് അറ്റാക്ക് ഉള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് ഓൾസ് ഉള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് ബ്ലോക്കായവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. റബ്ബേ, എയ്ഡ്സ് അഥവാ എച്ച് വൈ രോഗമുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ട്യൂമർ ഉള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. ബാസൂറിൻ്റെ രോഗമുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ശ്വാസം മുട്ടിൻ്റെ രോഗമുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. റബ്ബേ, അവസ്മാരം അഥവാ പിടിച്ചുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, തലവേദനയുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. വയറുവേദനയുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. നിത്യമായി ജലദോഷമുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. കണ്ണും ദുരുദുരാവെള്ളം വിളിക്കുന്നവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. ശബ്ദത്തിന് താറാറുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. സംസാരിക്കുന്ന സമയത്ത് ഇടർച്ചുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് മണിക്കൂർ വെച്ച് ഡയാലിസിസ് ചെയ്യുന്ന എത്ര ചെറുപ്പക്കാരാണ്, എത്ര കുട്ടികളാണ്, എത്ര വയസ്സുള്ളവരാണ്, എത്ര സ്ത്രീകളാണ്. റബ്ബേ, എന്തൊരു ശിക്ഷയാണ് നീ ശിക്ഷിക്കുന്ന റബ്ബേ. ഇതിൽ നീ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. ശിഫ കൊടുക്കണം റഹ്മാനെ. നീ പുറത്ത് മാഫാക്കി കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, കിഡ്നിയിൽ കല്ലുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. റബ്ബേ, മൂത്രം ഒഴിക്കുന്നതിൽ തടസ്സമുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, മൂത്രം ഒഴിക്കുന്നതിൽ തടസ്സമുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. കിഡ്നിയിൽ കല്ലുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ. മൂത്രത്തിൽ കല്ലുള്ളവരുടെ ഇശു കൊടുക്കണം റഹ്മാനെ.
റഹ്മാനായ റബ്ബേ, അറിയാതെ മൂത്രം ഒഴിഞ്ഞു പോകുന്നവരുടെ ശുപോർക്കൻ ബ്രഹ്മാനെ, റബ്ബേ ഉറക്കിൽ മൂത്രം ഒഴിച്ചു പോകുന്നവരുടെ ശുപോർക്കൻ ബ്രഹ്മാനെ, മാനായ റബ്ബേ ഞങ്ങളെ ഇബാദത്തിന് കോഷം വിടുന്ന മൂത്രപാർച്ച ഞങ്ങൾ ആരവക്കുന്നയാക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ എത്രയോ മൂത്രപാർച്ചയുള്ള ചെറുപ്പക്കാരും സ്ത്രീകളുമുണ്ട് റബ്ബേ, ശിഫ കൊടുക്കണം റഹ്മാനെ, അതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ സോറിയസിന്റെ രോഗമുള്ളവരുടെ ശുപോർക്കം ബ്രഹ്മാനെ, ശരീരം മൊത്തം ചൊറിച്ചുള്ളവരുടെ ശുപോർക്കം ബ്രഹ്മാനെ, കൈകാൽ കടച്ചുള്ളവരുടെ ശുപോർക്കം ബ്രഹ്മാനെ, നടുവേദന ഉള്ളവരുടെ ശുപോർക്കം ബ്രഹ്മാനെ, നടുകടച്ചുള്ളവരുടെ ശുപോർക്കം ബ്രഹ്മാനെ. മാനായ റബ്ബേ പക്ഷവാദത്തിൽ കിടന്നുള്ളവരുടെ ശുപോർക്കം ബ്രഹ്മാനെ, ശരീരം മുഴുവനും തളർവാദം പിടിച്ച് കിടന്നുള്ളവരുടെ ശുപോർക്കം ബ്രഹ്മാനെ, ശരീരം മുഴുവനും വിറയുള്ളവരുടെ ശുപോർക്കം ബ്രഹ്മാനെ. മാനായ റബ്ബേ ഷുഗർ അതാ പ്രമേയമുള്ളവരുടെ ശുപോർക്കം ബ്രഹ്മാനെ, എത്ര ചെറുപ്പക്കാരാണ്, എത്ര വയസ്സുള്ളവരാണ്, കൊല്ലങ്ങളോളം ഷുഗർ ബാധിച്ച് ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി ഒരു കാഴ്ച വസ്തു പോലെ ഞങ്ങളെ നിയാക്കല്ല റഹ്മാനെ. റബ്ബേ ഇബാദത്ത് ചെയ്യാൻ പോലും സാധിക്കാത്ത നിലയിൽ ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി റബ്ബേ ഒന്നുമല്ലാത്ത നിലയിൽ ഞങ്ങളെ ശരീരം നിയാക്കല്ല റഹ്മാനെ, നീ പോർത്ത് മാഫാഹിക്കണം റഹ്മാനെ, ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ സിഹ്റന്മാർ സിഹ്റിനു തുടങ്ങി കാത്തിരീക്ഷിക്കണം റഹ്മാനെ, ആര് സിഹ്റ് ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. റബ്ബേ നീയാണ് സിഹ്ർ ബാത്തിലാക്കുവൻ, ഞങ്ങളല്ല, ഞങ്ങൾ ബാത്തിലാക്കിയാൽ ബാത്തിലാകുന്ന കാര്യമല്ല. എന്റെ ഖുർആൻ ഷരീഫ് കൊണ്ടോ ദിക്റ് കൊണ്ടോ സലാത്ത് കൊണ്ടോ ദുആ കൊണ്ടോ നീ സിഹ്ർ ബാത്തിലാക്കി തരണം റഹ്മാനെ. എത്രയോ സിഹിറിലായി എന്നവരുടെ ശുപോർക്കണം ബ്രഹ്മാനെ, ആര് ചെയ്താലും എങ്ങനെ ചെയ്താലും നീ തന്നെയാണ് പഠിപ്പിക്കേണ്ട റബ്ബേ, ചെയ്യിലേക്ക് തന്നെ മടക്കണം ബ്രഹ്മാനെ, ചെയ്യുന്നവരും പിന്തിരിപ്പിക്കണം ബ്രഹ്മാനെ, ചെയ്യാനുള്ള ഒരു നിലയും നീ കൊടുക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ സയ്യിദന്മാർക്ക് സിഹ്റ് ചെയ്യുന്നവരുണ്ട്, പണ്ഡിതന്മാർക്ക് സിഹ്റ് ചെയ്യുന്നവരുണ്ട്, പള്ളി ദുർസുകൾക്ക് സിഹ്റ് ചെയ്യുന്നവരുണ്ട്, കോളേജുകൾക്ക് സിഹ്റ് ചെയ്യുന്നവരുണ്ട്, യത്തീംഖാനകൾക്ക് സിഹ്റ് ചെയ്യുന്നവരുണ്ട്, മദ്രസകൾക്ക് സിഹ്റ് ചെയ്യുന്നവരുണ്ട്, റബ്ബേ വീട്ടിൽ സിഹ്റ് ചെയ്യുന്നവരുണ്ട്, കച്ചവടത്തിൽ സിഹ്റ് ചെയ്യുന്നവരുണ്ട്, ജേഷൻ ജമാ തമ്മിൽ സിഹ്റ് ചെയ്യുന്നവരുണ്ട്, കുടുംബക്കാർ തമ്മിൽ സിഹ്റ് ചെയ്യുന്നവരുണ്ട്. റബ്ബേ ആര് ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. മാനായ റബ്ബേ മജ്ലിസിന്റെ ബഹുമാനം കൊണ്ട് എല്ലാ ബദലീങ്ങളും ഔലിയാക്കന്മാരെല്ലാം ബർക്കത്തുകൊണ്ട് റബ്ബേ നിന്നോട് ഞങ്ങൾ കയ്യാട്ടി പറയാ, കയ്യാട്ടി യാചിച്ച് അന്നേലക്ക് പറയാന്നല്ലാതെ വേറു വൈ ഞങ്ങളില്ല. മാനായ റബ്ബേ സിഹ്ർ നീ തന്നെ ബാത്തിലാക്കി തരണം റഹ്മാനെ, ആര് ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. മാനായ റബ്ബേ സിഹ്ർ സംബന്ധമായ വല്ല സംഗതികളും ഞങ്ങളെ ഓരോരുത്തരും വീടുകളിലോ പള്ളികളിലോ പള്ളി ദുർസുകളിലോ കോളേജുകളിലോ തീങ്കാനകളിലോ മദ്രസോ കച്ചവടത്തിലുണ്ടെങ്കിൽ റബ്ബേ ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ. എന്നെ കൊണ്ടല്ലാതെ ഒരാളെ കൊണ്ട് സാധ്യമല്ല റബ്ബേ, ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ, എല്ലായെങ്കിലും നീ ബാത്തിലാക്കി തരണം റഹ്മാനെ. സിഹ്റുള്ള കാലത്തോളം ഞങ്ങൾ ഇഞ്ചിഞ്ചായി നശിപ്പിക്കുന്ന നിലയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ സിഹ്റു കൊണ്ട് ഞങ്ങളെ കുടുംബം നശിപ്പിക്കല്ല റഹ്മാനെ, സിഹ്റു കൊണ്ട് ഞങ്ങളെ മക്കളെ നശിപ്പിക്കല്ല റഹ്മാനെ, സിഹ്റു കൊണ്ട് ഞങ്ങളെ കച്ചവടം നശിപ്പിക്കല്ല റഹ്മാനെ, സിഹ്റു കൊണ്ട് നീ മാരകമായി റൂം തന്നെ നശിപ്പിക്കല്ല റഹ്മാനെ, സിഹ്റു കൊണ്ട് പള്ളി ദർസ് നശിപ്പിക്കല്ല റഹ്മാനെ, സിഹ്റു കൊണ്ട് കോളേജ് നശിപ്പിക്കല്ല റഹ്മാനെ, സിഹ്റു കൊണ്ട് യത്തീംഖാന നശിപ്പിക്കല്ല റഹ്മാനെ, സിഹ്റു കൊണ്ട് മക്കളെ നശിപ്പിക്കല്ല റഹ്മാനെ, സിഹ്റു കൊണ്ട് ഞങ്ങൾ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് കത്തിക്കരിയെന്ന് നിൽക്കുന്നയാക്കല്ല റഹ്മാനെ, ആര് ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. റബ്ബേ ഹവ കൊണ്ടുള്ള സീറും നീ സലാമത്താക്കണം റഹ്മാനെ, ഹവ കൊണ്ടുള്ള സീറും നീ സലാമത്താക്കി തരണം റഹ്മാനെ. റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ.
ആണായ റബ്ബി, ഞങ്ങളെ കൽബിയുള്ള കൽബാണ്, ദോഷം കൊണ്ട് പെയ്ത കൽബാണ്, ഫിത്നയും ഫസാദും ഹസദും കിബറും എല്ലാം അധികരിച്ച കൽബാണ് റബ്ബി. ദിക്ർ കൊണ്ടും സലാത്ത് കൊണ്ടും ഖുർആൻ ശരീഫ് കൊണ്ടും ദുആ കൊണ്ടും ഞങ്ങളെ കൽബും ശരിഞ്ഞ് ശുദ്ധീകരിച്ച് തരണം റഹ്മാനെ. റബ്ബി, ഞങ്ങളെ കൽബാഹർത്തോടുള്ള കൽബാക്കളും റഹ്മാനെ. ദുനിയാവിൻ്റെ ഐശ്വര്യത്തോടി നടക്കുന്ന കൽബും ശരി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. ഒന്നിൽ വിശ്വാസമില്ലാത്ത, ഭയമില്ലാത്ത, പേടിയില്ലാത്ത ഇബ്ലീസിൻ്റെ ഒരു കൽബും ശരി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. നിന്നെ പേടിച്ച് ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു കൽബും ശരി ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. റബ്ബെ, ഞങ്ങളെ കൽബ് ഖാലിസായ കൽബാക്കളും റഹ്മാനെ. റബ്ബെ, ഞങ്ങളെ കൽബ് നിസ്തഖ്വാഹ കൊണ്ട് നടക്കണം റഹ്മാനെ. നിന്റെ നൂറാണിയത്ത് കൊണ്ട് ഞങ്ങളെ കൽബും ശരി നീ പ്രകാശിപ്പിക്കണം റഹ്മാനെ. ആനായ റബ്ബെ, വേണ്ടാത്തെല്ലാ തോന്നിച്ചുകളെ തൊട്ടും വേണ്ടാത്തെല്ലാ സ്വപ്നങ്ങളെ തൊട്ടും ഞങ്ങളെ കൽബും ശരി നീ സലാമത്താക്കി തരണം റഹ്മാനെ. ആനായ റബ്ബെ, ഇബാദത്ത് ചെയ്യാൻ ലജ്ജത്തിന് കൽബിനും ശരീരത്തിന് നീ തരണം റഹ്മാനെ. ഇബാദത്തിനോടുള്ള തെളിമൂച്ച ഞങ്ങളെ കൽബിനും ശരീരത്തിന് നീ തരല്ല റഹ്മാനെ. റബ്ബെ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബെ, ഞങ്ങളെ നാവിധി കുറിച്ചെല്ലാം നാവാക്കണം റഹ്മാനെ. സലാത്ത് ചെല്ലുന്ന വാക്കണം റഹ്മാനെ. ഖുർആൻ ശരീഫ് ഓതുന്ന വാക്കണം റഹ്മാനെ. റബ്ബെ, വേണ്ടാത്ത ഫിത്ന പറയുന്ന തുടങ്ങള നാവ് നീ വലങ്ങളം റഹ്മാനെ. റബ്ബെ, ഹറാമായ ഭക്ഷണം ഞങ്ങൾ ഭക്ഷിപ്പിക്കൽ റഹ്മാനെ. ഹലാലായ ഭക്ഷണം ഞങ്ങൾ ഭക്ഷിപ്പിക്കണം റഹ്മാനെ. റബ്ബെ, പട്ടിണികളിൽ നീ മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങളെ വെച്ച് കയ്യാട്ടി ഹജിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയോ ഞങ്ങളെ മക്കളെയോ ഞാൻ ഭാര്യമാർ കുടുംബക്കാരെയോ നബിൻ്റെ ഉമ്മത്തിമാരൊക്കെയാവുന്നാളുകൾ നീ പെടുത്തല്ല റഹ്മാനെ. ആണായ റബ്ബെ, പട്ടിണികളിൽ നീ മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങൾ വെച്ച് കയ്യാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളാരെയും നീ പെടുത്തല്ല റഹ്മാനെ. റബ്ബെ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബെ, എത്രയോ ദുആർക്കാൻ ഏൽപ്പിച്ചവരെ നാട് വീട് പേരെല്ലാം നിനക്കറിയാം. അവരെല്ലാം ഹലാല മുറാദുകളെ ഹസലാക്കി കൊടുക്കണം റഹ്മാനെ. അവരെല്ലാം വിഷമങ്ങൾ തീർത്തു കൊടുക്കണം റഹ്മാനെ. അവരെല്ലാം ബുദ്ധിമുട്ടുകൾ തീർത്തു കൊടുക്കണം റഹ്മാനെ. അവരെല്ലാം പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബെയും മജ്ലിസുള്ളവരും ഇല്ലാത്തവരെ എല്ലാം ലാഹിറും ബാത്തുമായ രോഗം ശിവ കൊടുക്കണം റഹ്മാനെ. എല്ലാ രോഗത്തോടും മാരക രോഗത്തോടും ഞങ്ങളും ഞങ്ങളും ബന്ധപ്പെട്ട് എല്ലാവരും നബിൻ്റെ ഉമ്മത്തിമാരെയും കാത്തുരക്ഷിക്കണം റഹ്മാനെ. ആനായ റബ്ബെ, എത്രയോ മാരകമായ രോഗങ്ങൾ പിടിപെട്ട് ഹോസ്പിറ്റലും വീട്ടിലും കിടന്നുകൊള്ളുന്നവരും റബ്ബേ നീ ശിവ കൊടുക്കണം റഹ്മാനെ. അതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബിൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹ് ഷരീഫിൽ പോയി അസ്സലാമു അലൈക യാ ഹബീബല്ലാ എന്ന് പറയാൻ മജ്ലിസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും മങ്ങമാർക്കും നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. പല മറാഹത്ത് നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. നീ എത്തിച്ചു തരണം റഹ്മാനെ. ആ റൗള കാണുന്നതിന് മുമ്പ് ഞങ്ങൾ നീ പിടിക്കല്ല റഹ്മാനെ. അതുപോലെ ബൈത്തുൽ മുഖത്ത് ഹൗസില്ലാന്നുള്ള ഖബർ സിയാർത്ത് ചെയ്യാനും നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. നീ എത്തിച്ചു തരണം റഹ്മാനെ. എൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷഫാഅത്തുൽ സാദുക്കളെ ഞങ്ങൾ നീ പെടുത്തണം റഹ്മാനെ. ഇത് വേട്ട് ഞങ്ങളെ വിജയിപ്പിക്കണം റഹ്മാനെ. ഇത് വേട്ട് ഞങ്ങളെ പരാജയപ്പെടുത്തല്ല റഹ്മാനെ. എൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തുർക്കൈ കൊണ്ട് ഹൗലുൽ ഖൗസ് ഒളിക്കാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. എൻ്റെ ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന കൽബ് ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. ഹബീബിനുള്ള സ്നേഹത്തിൻ്റെ കുറവ് ഞങ്ങൾ കൽബിൽ നീ വെളുത്തല്ല റഹ്മാനെ. ഹബീബിനുള്ള സ്നേഹം ഞങ്ങൾ കൽബിൽ നീ ഉറപ്പിച്ചു തരണം റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ ഓരോരുത്തരും കണ്ണു ചുമന്നതിന് മുമ്പ് തന്നെ ഹബീബിനെ കാണാൻ ഹബീബിനെ കാണാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബെ, എത്രയോ കടം കൊണ്ട് വലിഞ്ഞവരുണ്ട് കടത്തിൽ, നീ സലാമത്താക്കണം റഹ്മാനെ. കടത്തോടുകൂടി നീ മെലിപ്പിക്കല്ല റഹ്മാനെ. കടമില്ലാത്തൊരു ജീവിതം ഞങ്ങൾ പ്രദാനം ചെയ്യും റഹ്മാനെ. റബ്ബെ, ലക്ഷക്കണക്കിന് കടം കൊടുത്തവരുണ്ട്, തിരിച്ചേൽപ്പിക്കാത്തവരുണ്ട്. ഹക്ക് പോലും ഭയമില്ലാത്ത കാലമാണ് റബ്ബെ. തിരിച്ചു കൊടുക്കാനുള്ള സെൻമെൻസ് അവർക്ക് നീ കൊടുക്കണം റഹ്മാനെ.
ആണായോ റബ്ബി, നാട്ടിൽ തൊട്ട് കിടക്കുന്ന ഞാൻ ഓരോ നാടുകളും ബർക്ക് ചെയ്യാൻ പഴമാനെ, നിയമത്ത് ചെയ്യാൻ പഴമാനെ. കച്ചവടം കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്, വാഹനം കൊണ്ട് ജോലി ചെയ്യുന്നവരെ, പല ബിസിനസ്സും ചെയ്യുന്ന നീ ബർക്ക് ചെയ്യാൻ പഴമാനെ, നിയമത്ത് ചെയ്യാൻ പഴമാനെ. റബ്ബി ഞാൻ വാക്കളിൽ ബർക്ക് ചെയ്യാൻ പഴമാനെ, വീട്ടിൽ ബർക്ക് ചെയ്യാൻ പഴമാനെ, കച്ചവടത്തിൽ ബർക്ക് ചെയ്യാൻ പഴമാനെ, ബിസിനസ്സിൽ ബർക്ക് ചെയ്യാൻ പഴമാനെ, എല്ലാ നെൽക്കാര്യങ്ങളും നീ ബർക്ക് ചെയ്യാൻ പഴമാനെ. ആണായ റബ്ബി, എല്ലാ ഗ്രാമങ്ങളും എല്ലാ മഹല്ലുകളും എല്ലാ പട്ടണങ്ങളും എല്ലാ രാജ്യവും ശാന്തിയും സമാധാനം പ്രദാനം ചെയ്യും റഹ്മാനെ. ആണായ റബ്ബെ, കാഫിരീങ്ങൾ തഹത്തിലായി മുസ്ലിമീങ്ങൾ നീയാക്കള്ള റഹ്മാനെ, മുസ്ലിമീങ്ങൾ തഹത്തിലായി കാഫിരീങ്ങൾ നീയാക്കണം റഹ്മാനെ. ആണായ റബ്ബേ, ഞങ്ങളെ ചെറുപ്പക്കാർ ദീനിന്റെ മക്കളാക്കണം റഹ്മാനെ, ദീൻ എതിരായ ഒരു നില അവരൊക്കെ നീയാക്കള്ള റഹ്മാനെ, ദീനില്ലായി ജീവിച്ച് ദീനില്ലായി മരിക്കാൻ നീ തൗഫീഖ് ചെയ്യാം റഹ്മാനെ. ആണായ റബ്ബെ, അതുപും കുരുത്തും പൊരുത്തവും ബഹുമാനം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യും റഹ്മാനെ. അത് ഉണ്ടാക്കി പൊരുത്തക്കേട് സമ്പാദിച്ച് നരകം കാണുന്ന ഒരവസ്ഥ ഞങ്ങൾ ആരെയും എത്തിക്കല്ല റഹ്മാനെ. ആണായ റബ്ബെ, കണ്ണിന്റെ ദോഷം, നാവിന്റെ ദോഷം, ചെവിയുടെ ദോഷം, കയ്യാൽ ദോഷം ഞങ്ങൾക്ക് നീ പൂർത്തു മാഫാക്കിക്കണം റഹ്മാനെ. ആണായ റബ്ബെ, ഷെയ്ത്താന്റെ ശർ, ഇബ്ലീസിന്റെ ശർ, വുഹാനിന്റെ ശർ, പ്രേതത്തിന്റെ ശർ, ഇഫ്രീത്തിന്റെ ശർ, എത്രയോ പിടി വെട്ടവരുണ്ട്, ആനുണ്ട്, പെണ്ണുണ്ട്, ചെളിവരുണ്ട്. വലിയ റബ്ബെ, ഹോസില്ലാൻ ബർക്കത്തുകൊണ്ടല്ലോഹോന്റെ റസൂലിന്റെ ബർക്കത്തുകൊണ്ടും അവരെ ശരീരത്തിൽ നീ വിദൂരപ്പെടുത്തണം റഹ്മാനെ, ശിഫ കൊടുക്കണം റഹ്മാനെ. ഈ പറയപ്പെട്ട സംഘം ഞാൻ ഓരോരുത്തരെയും വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലെത്തൊട്ട് വിദൂരപ്പെടുത്തണം റഹ്മാനെ. ആനായ റബ്ബെ, എത്രയോ ഭ്രാന്തിന്റെ നിലയിലുള്ള ചെറുപ്പക്കാരുണ്ട്, ശിവ കൊടുക്കണം റഹ്മാനെ. എത്രയോ മാനസികമുള്ളവരുണ്ട്, ശിവ കൊടുക്കണം റഹ്മാനെ. എത്രയോ ഞരമ്പിന്റെ തകരാറുള്ളവണ്ട്, ശിവ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബെ, എത്രയോ ഉറക്കില്ലാത്തവൻ നീ ഉറക്ക പ്രദാനം ചെയ്തു കൊടുക്കണം റഹ്മാനെ. റബ്ബെ, എത്രയോ ഒസുവാസുള്ളവണ്ട് അഷറിനി വിദൂരപ്പെടുത്തണം റഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ ഒസുവാസുള്ളവണ്ട് അഷറിനി വിദൂരപ്പെടുത്തണം റഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ വെള്ളപ്പാണ്ടുള്ള രോഗമുള്ളവരുണ്ട്, ഈസാ നബി അലി ഇസ്ലാമിന്റെ ബർക്കത്തുകൊണ്ടല്ലാണ്ട് റസൂലിന്റെ ബർക്കത്തുകൊണ്ടും ആ രോഗം ശിഫ കൊടുക്കണം റഹ്മാനെ. റബ്ബെ, പൊതുജനങ്ങളിൽ വെച്ച് ഫളീലത്താക്കുന്ന ഒരു രോഗം ഞങ്ങൾ കാരിക്കും നീ തരല്ല റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. റബ്ബെ, കള്ളുകൂടി സിനാ ചൂതുകളി പോലത്തും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭാര്യമാരും ഞങ്ങളെ കുടുംബക്കാരെയും നബിന്റെ ഉമ്മത്തിമാരെയും കാത്തു രക്ഷിക്കണം റഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ ചെറുപ്പക്കാർ മദ്യരഹിൽ പിടിപെട്ട് പോയിട്ടുണ്ട് റബ്ബെ, അവർ കണ്ണിൻ ചെമ്മുന്നതിന് മുമ്പ് തന്നെ അതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. ആണായ റബ്ബെ, കള്ളമാറസം, കൊള്ളക്കാരസം, കണ്ണന്മാരസം ഞങ്ങളെ വീട് മുതലുകളെയും ഞങ്ങളെ മക്കളെയും കാത്തു രക്ഷിക്കണം റഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ മുതലുകൾ കളവുപോയതിനെല്ലാം നീ ഒളിവാക്കണം റഹ്മാനെ. ആനായ റബ്ബെ, പെട്ടാപകൽ പോലും കൊള്ളടിക്കുന്ന കാലമാണ് റബ്ബെ, എല്ലാ ഷറിൽ നിന്നും ഞങ്ങൾ നീ സലാമത്താക്കി തരണം റഹ്മാനെ. ആനായ റബ്ബെ, എത്രയോ സ്ഥലങ്ങളും കെട്ടിടങ്ങളും വീടുകളും പള്ളികളും മദ്രസെല്ലാം കേസിലുണ്ട്, കേസി വിധിയാക്കി കൊടുക്കണം റഹ്മാനെ. എത്രയോ സ്ഥലങ്ങളും കെട്ടിടങ്ങളും വീടുകളും വിൽപ്പനക്കെണ്ട് വിൽപ്പനയാക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബെ, എത്രയോ സ്ഥലങ്ങളും കെട്ടിടങ്ങളും വീടുകളും പള്ളികളും മദ്രസെല്ലാം റേസറാവാണ് റബ്ബെ, അതിന്റെ എല്ലാ തടസ്സങ്ങൾ നീ പെട്ടെന്ന് റീസലാക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബെ, സ്വന്തമായി വീടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബെ, എത്രയോ ചെറുപ്പക്കാർ കേസിൽ അകപ്പെട്ടുകൊണ്ട് കേസിൽ നീ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബെ, എത്രയോ ചെറുപ്പക്കാരും എത്രയോ ഉസ്താദന്മാരും കള്ളക്കേസുണ്ടാക്കി നമ്മളെ നാട്ടും വിദേശ നാടിലും ജയിലിൽ അകപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബെ, ഹബീബിന്റെ ബറക്കത്തുകൊണ്ട് അവരെ ജയിലിൽ നീ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ ഉസ്താദന്മാരും എത്രയോ ചെറുപ്പക്കാരും കള്ളക്കേസിലുണ്ടാക്കി റബ്ബെ ജയിലിൽ അകപ്പെട്ടു പോയിട്ടുണ്ട് റഹ്മാനായ റബ്ബെ, മജ്ലിസിന്റെ ബഹുമാനം കൊണ്ട് ഹബീബിന്റെ ബറക്കത്തുകൊണ്ട് അവരെ ജയിലിൽ നീ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. കൊല്ലങ്ങളോളം ജയിലിൽ നീ ഉരുട്ടല്ല റഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ പള്ളികളും മദ്രസകളും വീടുകളും എല്ലാം പണി തീരാതെ കിടക്കുന്നുണ്ട് റബ്ബെ, അതിന്റെ എല്ലാ തടസ്സങ്ങൾ നീങ്ങി പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. ആണായ റബ്ബെ, കണ്ണുണ്ട് കാഴ്ചയില്ലാത്തവർ കാഴ്ച പ്രദാനം ചെയ്തു കൊടുക്കണം റഹ്മാനെ, ചെവിയുണ്ട് കേൾവിയില്ലാത്ത കേൾവി പ്രദാനം ചെയ്തു കൊടുക്കണം റഹ്മാനെ, നാവുണ്ട് സംസാരിക്കാൻ കൽപ്പില്ലാതെ സംസാരിക്കാൻ കൽപ്പ് കൊടുക്കണം റഹ്മാനെ. റബ്ബെ, കയ്യാൽ ശക്തിയില്ലാതെ നടക്കുന്നവർ കയ്യാൽ ശക്തി നീ കൊടുക്കണം റഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ ചെറുപ്പക്കാരും എത്രയോ കുട്ടികളും പോളിയോ പോലത്തെ രോഗങ്ങൾ പിടിച്ച്
കൊല്ലങ്ങളോളം ബെഡിൽ കിടന്നുകൊള്ളുന്നവൻ റബ്ബേ, അവരെ കയ്യാൽ നീ ആരോഗ്യം കൊടുക്കണം റഹ്മാനേ. മാനായ റബ്ബേ, തമ്മീസ് ഇല്ലാതെ കുട്ടികൾക്ക് നീ തമ്മീസ് കൊടുക്കണം റഹ്മാനേ. മാനായ റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനേ. മാനായ റബ്ബേ, സയ്യിദന്മാരെയും പണ്ഡിതന്മാരെയും ഔലിയാക്കന്മാരെയും ഉമ്മവാപ്പാന്മാരെയും ഉസ്താദന്മാരെയും ബഹുമാനിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ നീപ്പെടുത്തണം റഹ്മാനെ. അടുത്തൊരു പറയുന്ന വിവാഹത്തിൽ ഞങ്ങൾ നീപ്പെടുത്തല്ല റഹ്മാനെ. മാനായ റബ്ബേ, ഉള്ള അലിമീങ്ങളെ യോജിപ്പിലാക്കണം റഹ്മാനെ. യോജിപ്പിന്റെ വാഹാദിൽ നീ തുറക്കണം റഹ്മാനെ. അടക്കപ്പെട്ട വാഹാദിൽ നീ ആക്കല്ല റഹ്മാനെ. റബ്ബേ, നിസ്സാര പ്രശ്നം കൊണ്ട് ഞങ്ങളെ അലിമീങ്ങളെ നീ ഫുറുക്കത്താക്കല റഹ്മാനെ. യോജിപ്പിലും റാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. റബ്ബേ, പണ്ഡിതന്മാരുടെ പേരും പറഞ്ഞ് എത്രയോ കറികൾ, എത്രയോ ഗ്രാമങ്ങൾ, എത്രയോ മഹല്ലുകൾ, എത്രയോ ജമാഅത്ത് ഫുർഖത്തായതിൽ റബ്ബേ യോജിപ്പിലും റാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഇവിടെയുള്ള ജമാഅത്ത്, തൊട്ടുകിടക്കുന്ന ജമാഅത്ത്, എല്ലാ ജമാഅത്തും യോജിപ്പിലും റാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. മാനായ റബ്ബേ, നിസ്സാര പ്രശ്നം കൊണ്ട് ഞങ്ങളെ ജമാഅത്ത് നീ ഫുർഖത്താക്കല്ല റഹ്മാനെ. യോജിപ്പിൽ ഞാക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ഉമ്മങ്ങന്മാർ അറിവില്ലാത്തവരാണ്, ഇബാദത്ത് കുറഞ്ഞവരാണ്. അവരെ ഭർത്താക്കന്മാർക്ക് വല്ല ഇതിലും പ്രവർത്തിച്ചു പോയിട്ടുണ്ട്, നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. മാഫാക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബേ, പറയാൻ പറ്റാത്ത വല്ല രോഗങ്ങളുടെ സ്ത്രീകളുടെ ശിവ കൊടുക്കണം റഹ്മാനെ. ബ്ലീഡിങ്ങുള്ള സ്ത്രീകളുടെ ശിവ കൊടുക്കണം റഹ്മാനെ. എല്ലൊരുക്കത്തിൻ്റെ രോഗമുള്ള സ്ത്രീകളുടെ ശിവ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, കാഫിരീ ശർമത്തുൽ കാത്തിരീക്ഷിക്കണം റഹ്മാനെ. ജൂതന്മാരെ സ്വർണം കാത്തിരീക്ഷിക്കണം റഹ്മാനെ. ഇസ്രാനി സ്വർണം കാത്തിരീക്ഷിക്കണം റഹ്മാനെ. പുത്തം പ്രസ്ഥാനക്കാരെ സ്വർണം കാത്തിരീക്ഷിക്കണം റഹ്മാനെ. മുബത്തദീങ്ങളെ സ്വർണം കാത്തിരീക്ഷിക്കണം റഹ്മാനെ. ഫാസിക്കിങ്ങളെ സ്വർണം കാത്തിരീക്ഷിക്കണം റഹ്മാനെ. മുനാഫിക്കിങ്ങളെ സ്വർണം കാത്തിരീക്ഷിക്കണം റഹ്മാനെ. റബ്ബേ, ഹാസിദീങ്ങളെ സ്വർണം കാത്തിരീക്ഷിക്കണം റഹ്മാനെ. വാലിമിന്റെ ഒലുമിനത്തോട് കാത്തിരീക്ഷിക്കണം റഹ്മാനെ. റബ്ബേ, ആഹ്റു സമാന്റെ ഫിത്തനയെത്തോട് കാത്തിരീക്ഷിക്കണം റഹ്മാനെ. റബ്ബേ, ഏതെല്ലാം എന്തെല്ലാം നിലയിലുള്ള ഫിത്തനകളാണ് ഇവിടെ നടക്കുന്ന റബ്ബേ, എല്ലാ ഫിത്തനകളെത്തോട്ട് ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബിന്റെ യഥാർത്ഥ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ഭാര്യമാരും ഞങ്ങളുടെ കുടുംബക്കാരും നബിന്റെ ഉമ്മത്തിമാരെയും ക്യാമന്നാളുകളെ നീപ്പെടുത്തണം റഹ്മാനെ. എല്ലാ ഗ്രാമങ്ങളും, എല്ലാ മഹല്ലുകളും, എല്ലാ പട്ടണങ്ങളും, എല്ലാ രാജ്യത്തിന്റെ അഹ്ലു സുന്നത്തുൽ ജമാഅത്ത് ക്യാമന്നാളുകളെ നിർത്തിത്തരണം റഹ്മാനെ. അഹ്ലു സുന്നത്തുൽ ജമാഅത്ത് നീ കോട്ടം വരുത്തല്ല റഹ്മാനെ. അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന് ആര് കോട്ടം വരുത്തുന്നോ അവരെ നീ നിർവീലാക്കണം റഹ്മാനെ. എല്ലായെങ്കിലും അവരെ സ്വർണ്ണത്തോട് കാത്തിരീക്ഷിക്കണം റഹ്മാനെ. മാനായ റബ്ബിന്റെ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന് എതിരായ പല പാർട്ടിയിലും ചെറുപ്പക്കാരും സ്ത്രീകളും കുട്ടികളും എല്ലാം പെട്ടുപോയിട്ടുണ്ട് റബ്ബേ. അവർക്ക് നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. മാഫാക്കി കൊടുക്കണം റഹ്മാനെ. എല്ലാവർക്കും നീ ഹിദായത്ത് കൊടുക്കണം റഹ്മാനെ. എല്ലായെങ്കിലും അവരെ സ്വർണ്ണത്തോട് കാത്തിരീക്ഷിക്കണം റഹ്മാനെ. മാനായ റബ്ബിന്റെ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന് എതിരായ പല ക്ഷുദ്ര ശക്തികളും പല കുതന്ത്രങ്ങളും ഉപയോഗിക്കുന്നവരാണ് റബ്ബേ. ആ കുതന്ത്രങ്ങളെല്ലാം അവരിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ശത്രുക്കളെ മുമ്പിൽ ഞങ്ങളെ മുട്ട നീ മടക്കല്ല റഹ്മാനെ. ശത്രുക്കളോട് നേരിടാനുള്ള ഈമാൻ ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. റബ്ബേ, എല്ലാ ശത്രു വിഭാഗങ്ങളും നീ പരാജയപ്പെടുത്തണം റഹ്മാനെ. അവരെ എല്ലാ നിലക്കും നീ ഫുർഖത്താക്കണം റഹ്മാനെ. ഒരു കാര്യത്തിലും അവരെ യോജിപ്പിലാക്കല്ല റഹ്മാനെ. എല്ലായെങ്കിലും നീ കാണും നശിച്ചവർക്ക് നീ നൽകണം റഹ്മാനെ. അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന്റെ പള്ളികളും മദ്രസകൾ കോളേജുകളിൽ എത്തിങ്ങാനകൾ ദർഗകൾ പല ശത്രുക്കൾ പല നിലക്കും കേസ് കൊടുത്തിട്ടുണ്ട് റബ്ബേ. ആ കേസെല്ലാം നീ മൻസൂഹാക്കണം റഹ്മാനെ, ദുർബലപ്പെടുത്തണം റഹ്മാനെ. ഇന്ത്യ രാജ്യത്ത് ദീനെതിരായ പല നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് റബ്ബേ. എല്ലാ നിയമങ്ങളും നീ ദുർബലപ്പെടുത്തണം റഹ്മാനെ, മൻസൂഹാക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഇന്ത്യ രാജ്യത്ത് ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്ന ആ ഏത് ഗവൺമെന്റുണ്ടോ ആ ഗവൺമെന്റിനെല്ലാം നീ ഫുർഖത്താക്കണം റഹ്മാനെ. ആ വിഷയത്തിൽ നീ യോജിപ്പിലാക്കല റഹ്മാനെ. ആ റബ്ബേ, ആ നിയമം നീ മൻസൂഖാക്കണം റഹ്മാനെ. എന്നോട് ഞങ്ങൾ ദ്വാ ചെയ്യാന്നല്ല.
കയ്യാട്ടി യാചിക്കാനല്ല വേറെ വയ്യില്ല റബ്ബേ. ആ നിയമങ്ങളെല്ലാം നീ മൻസൂഖാക്കളും റഹ്മാനേ. റബ്ബേ ഞാൻ ഈ മാസലാമത്താക്കളും റഹ്മാനേ. മാനായ റബ്ബേ, എത്രയോ കിണറുകളും ബോറുകളും കുഴിക്കിന്റെ റഹ്മത്തായ വെള്ളം ഞങ്ങൾക്ക് ഏറ്റി ഏറ്റി തരണം റഹ്മാനേ. ഞങ്ങൾ ഉപ്പുവെള്ളം നീ കുടിപ്പിക്കല്ല റഹ്മാനേ. റബ്ബേ, നീ ഉപ്പുവെള്ളം കുടിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ കുടിക്കാനും തയ്യാറാണ്. തയ്യാറല്ല എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല റബ്ബേ. മാനായ റബ്ബേ, എല്ലാം നിന്റേതാണ്. ഞങ്ങളിതെന്ന് പറയാൻ ഇവിടെ ഒന്നുമില്ല. ഞങ്ങൾ സീറോ ആണ് റബ്ബേ. ഒരു തുള്ളി വെള്ളം പോലും ഭൂമിൻ്റെ അടിയില്ലാത്ത നില നീയാക്കല്ല റഹ്മാനെ. ഞങ്ങൾ ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് നിനക്ക് ഏത് നിലക്കും ശിക്ഷിക്കുന്ന അധികാരം നിന്നിലുണ്ട് റബ്ബേ. മാനായ റബ്ബേ, ഒരു തുള്ളി വെള്ളം പോലും ഭൂമിൻ്റെ അടിയില്ലാത്ത നില നീയാക്കല്ല റഹ്മാനെ. നിന്റെ റഹ്മത്തായ മഴ ഞങ്ങളുടെ സമയത്ത് തന്നെ നീ തരണം റഹ്മാനെ. സമയത്തെത്തോട്ട് നീ പിന്തിക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ, ഒരു ശക്തിക്ക് പോലും ഒരു തുള്ളി വെള്ളം പോലുണ്ടാക്കാനുള്ള സാധ്യമല്ല റബ്ബേ. എല്ലാം നിന്റേതാണ്. ഞങ്ങളിത് പറയാനോടെ ഒന്നുമില്ല റബ്ബേ. റഹ്മാനായ റബ്ബേ, നീ 99 സിഫത്തുള്ളവരാണ്. ഒരു സിഫത്ത് കൊണ്ട് എന്റെ റഹ്മത്തായ മഴ ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. ഞങ്ങൾ നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനെ. നിന്റെ റഹ്മത്തായ വെള്ളം ഞങ്ങൾ കിണറിലും ബോറിലും നീട്ടിയേറ്റി തരണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ ചെറുപ്പക്കാർ മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാർ റബ്ബേ, ഹൈറായ മക്കൾ നീ കൊടുക്കണം റഹ്മാനെ. റബ്ബേ, മക്കളെ കൊടുത്താൽ പോലെ ദുനിയാവിലും നിലനിർത്തുകയും ചെയ്യാൻ റഹ്മാനെ. മാനായ റബ്ബേ, ആ മക്കളില്ലാത്തവർക്ക് ആ മക്കളെ കൊടുക്കണം റഹ്മാനെ. പെമ്മക്കളില്ലാത്തവർ നീ പെമ്മക്കളെ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ജനിക്കുന്ന മക്കൾ കണ്ണില്ലാതെയും മൂക്കില്ലാതെയും ചെവിയില്ലാതെയും മുൻദ്വാരമില്ലാതെയും പിന്ദ്വാരമില്ലാതെയും അന്നനാളും പോലില്ലാതെയും രണ്ട് കൈകാൽ പോലില്ലാതെയും റബ്ബേ, ഞങ്ങളെ മക്കളെ കുറവോടുകൂടി നീ സൃഷ്ടിക്കല്ല റഹ്മാനെ. അംഗവൈല്യത്തോട് നീ സൃഷ്ടിക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് നിനക്ക് ഏത് നിലസും ശിക്ഷിക്കുള്ള അധികാരമുണ്ട് റബ്ബേ. ഞങ്ങളെ മക്കളെ നീ കുറവോടു നീ സൃഷ്ടിക്കുള്ള റഹ്മാനെ. അംഗവൈല്യത്തോട് നീ സൃഷ്ടിക്കുള്ള റഹ്മാനെ. സൃഷ്ടിക്കാൻ പറയാൻ ഞങ്ങൾക്ക് അധികാരമില്ല. മാനായ റബ്ബേ, ഞങ്ങളെ മക്കളെ നീ കുറവോടു നീ സൃഷ്ടിക്കുള്ള റഹ്മാനെ. ഞങ്ങൾക്ക് നീ പൂർത്തു മാഫാക്കി തരണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കളം റഹ്മാനെ. മാനായ റബ്ബേ, എത്ര മക്കളാണ് ചെറുപ്പക്കാരെ എൻ്റെ ഉമ്മങ്ങന്മാരെ, തീർച്ചയായും അള്ളാഹുവിനെ ഭയപ്പെട്ടു കൊള്ളണം കേട്ടോ. തീർച്ചയായും അള്ളാഹുവിനെ ഭയപ്പെട്ടു കൊള്ളണം. കാലം വളരെ മോശമാണ് കേട്ടോ. എല്ലാം ഇബ്ലീസിൻ്റെ പിന്നാലെയാണ് പോകുന്നത്. ഇബ്ലീസ് ജയിച്ച കാലമാണ്, ഞാൻ നിങ്ങൾ പരാജയപ്പെട്ട കാലമാണ്. എൻ്റെ ഉമ്മങ്ങന്മാരെ, അള്ളാഹു ചെറുപ്പക്കാരെ, എൻ്റെ ഉസ്താദന്മാരെ, അള്ളാഹുവിനെ ഭയപ്പെട്ടു കൊള്ളണം കേട്ടോ. അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ് കേട്ടോ. ഞാനും നിങ്ങളും നാവ് കൊണ്ട് ഫിത്തന പറയാൻ പോയാൽ ജനിക്കുന്ന മക്കൾ, മക്കളെ കണ്ണില്ല, മൂക്കില്ല, ചെവിയില്ല, മുൻദ്വാരമില്ല, പിന്ദ്വാരമില്ല, അന്നനാളം പോലില്ല, രണ്ട് കൈകാൽ പോലില്ല മക്കളെ. അതികഠിനമായ ശിക്ഷയാണുള്ള ശിക്ഷിക്കപ്പെടുന്നത് കേട്ടോ. ചെറുപ്പക്കാരെ, എൻ്റെ ഉമ്മങ്ങന്മാരെ, അള്ളാഹുവിനെ ഖേദിച്ച് മടങ്ങണം കേട്ടോ. എല്ലാ എങ്കിൽക്കാരും അപകടമാണ് കേട്ടോ. തീർന്ന സമ്പത്ത്, തീർന്ന മുതലെല്ലാം മോശമാണ് കേട്ടോ. അതുകൊണ്ട് വളരെ ഒന്ന് സൂക്ഷിക്കണം. ഹറാമിൽ നിന്ന് പിന്തിരിഞ്ഞു കൊള്ളണം മക്കളെ. ഹലാലായ കാര്യം എടുക്കണം കേട്ടോ. അള്ളാഹുവിനോട് എന്താണ് ഖേദിച്ച് മടങ്ങേണ്ട സമയമാണ് ഈ സമയം കേട്ടോ. ഐശ്വര്യത്തിൻ്റെ പിന്നാലെ പോയി അള്ളാഹുവിനെ ഭയമില്ല, ഔലിയാക്കന്മാരെ ഭയമില്ല, സയ്യിദന്മാർ എന്താണ് അന്നേലക്ക് ബഹുമാനമില്ല, പണ്ഡിതന്മാർ ബഹുമാനമില്ല, മക്കളെ ഉമ്മവാപ്പന്മാർ ബഹുമാനമില്ല, ഉസ്താദന്മാരെയും ബഹുമാനമില്ല. തോന്നിയാഹാസം നടന്നതിൻ്റെ പേരിൽ തന്നെ ജനിക്കുന്ന മക്കൾ വളരെ മോശമാണ് കേട്ടോ ചെറുപ്പക്കാരെ.
നിങ്ങൾ മടങ്ങാതെ കാലത്തോളം ഈ വിപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രയാസമാണ് കേട്ടോ. മാനായ റബ്ബേ, ഞങ്ങൾ നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനേ, സലാമത്താക്കി തരണം റഹ്മാനേ. മാനായ റബ്ബേ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനേ. റബ്ബേ, ഞങ്ങളെ കുടുംബക്കാർ, ഉസ്താദന്മാർ, സ്നേഹിതന്മാർ, പണ്ഡിതന്മാർ, ആലിമീങ്ങളെല്ലാം മരിച്ചുപോയി, അവരെ കബറിഞ്ഞ് സ്വർഗത്തോപ്പാക്കി കൊടുക്കണം റഹ്മാനെ, ദർജയേറ്റി കൊടുക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് എന്റെ ബാപ്പാന്റെയും ഉമ്മാന്റെയും എം എ ഉസ്താദും, അതുപോലെ തന്നെ ഫാറൂഖ് തങ്ങളും, അതുപോലെ ഇ കെ ഉസ്താദും, കണ്ണീത്ത് ഉസ്താദ്, എല്ലാ ഉസ്താദന്മാരും മരിച്ചുപോയി റബ്ബേ, അവരെ കബർ ദർജയേറ്റി കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങളെ ചെറുപ്പക്കാർ ദീനിന്റെ മക്കളാക്കണം റഹ്മാനെ. ദീനെതിരായ ഒരു നില അവരെ വക്കന്യാക്കല്ല റഹ്മാനെ. ദീനിലായി ജീവിച്ച് ദീനിലായി മരിക്കാൻ നീ തോഫീഖിയാണ് റഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ ചെറുപ്പക്കാർ സഫർ പോകുന്ന സഫർ എളുപ്പമാക്കണം റഹ്മാനെ. സഫറിലെല്ലാ ബുദ്ധിമുട്ടുകളെല്ലാം ഞെരുക്കങ്ങളെല്ലാം അപകടത്തിന് സലാമത്താക്കണം റഹ്മാനെ. വിസ ഇല്ലാത്തവർ വിസ കൊടുക്കണം റഹ്മാനെ. പാസ്പോർട്ട് ഇല്ലാത്ത പാസ്പോർട്ട് കൊടുക്കണം റഹ്മാനെ. കാമില്ലാത്ത കാം കൊടുക്കണം റഹ്മാനെ. ലൈസൻസ് ഇല്ലാത്ത ലൈസൻസ് നീ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഗൾഫിൽ തന്നെ പല നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് റബ്ബേ. എല്ലാ നിയമങ്ങളും നിസ്സഹിലാക്കി തരണം റഹ്മാനെ. മാനായ റബ്ബേ, റബ്ബേ, നമ്മളെ നാട്ടിലും വിദേശ നാടുകളിലും എത്രയോ ചെറുപ്പക്കാർ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാർ റബ്ബേ, ഹയറായ ജോലി നീ കൊടുക്കണം റഹ്മാനെ. ജോലിയുള്ളവരെ സ്ഥലപ്പെടുത്തി കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ സ്ത്രീകൾ പ്രസവിക്കാനായതുണ്ട് റബ്ബേ, അവരെ വീട്ടിൽ തന്നെ നീ പ്രസവിച്ചു കൊടുക്കണം റഹ്മാനെ. ഓപ്പറേഷന്റെ വൈദ്യാക്കല്ല റഹ്മാനെ, സുഖപ്രസമാക്കി കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ, സക്രാത്തിന്റെ സമയത്ത് ഇബ്ലീസിന്റെ ശോകാത്ത് രക്ഷിക്കണം റഹ്മാനെ. സ്വർഗത്തിന്റെ ഫോട്ടോ കൊണ്ട് മരിപ്പിക്കണം റഹ്മാനെ. നരകത്തിന്റെ ഫോട്ടോ കൊണ്ട് ഞങ്ങൾ ആരും മരിപ്പിക്കില്ല റഹ്മാനെ. റബ്ബേ, നാളെ മഹ്ഷറിൽ ചെന്ന് കഴിഞ്ഞാൽ അർശിന്റെ നിൽ തുടക്കം പറഞ്ഞിട്ടുണ്ട് റബ്ബേ, ആ കൂട്ടത്തിൽ സാധുക്കളാൻ നീപ്പെടുത്തണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഇവിടെ തബറുക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ആര് ഭക്ഷിക്കുന്നുവോ, ഭക്ഷിക്കുന്നില്ല വാഹിറും ബാത്തുമായ രോഗം ശിപ കൊടുക്കണം റഹ്മാനെ. അത് ഭക്ഷിക്കലോടുകൂടി മക്കളില്ലാത്തവിടെ നീ മക്കളെ കൊടുക്കണം റഹ്മാനെ. റബ്ബേ, അതിനെ സഹായിച്ച മോമിനീങ്ങൾക്കും മോമിനാത്തുകൾക്കും അതിന്റെ പ്രതിഫലം ദുനിയാവിലും ആഹ്റത്തിന് കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, അത് പാകം ചെയ്തവർക്കും അതിന്റെ പ്രതിഫലം നീ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഇവിടെ ചെയ്ത മുഴുവൻ സദക്കകളും നീ സ്വീകരിക്കണം റഹ്മാനെ. നിന്റെ അടുക്കൽ വിളിച്ചെറിയുന്ന സദക്ക നീ ആക്കല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെയ്ത മുഴുവൻ അമലുകളും നീ സ്വീകരിക്കണം റഹ്മാനെ. നിന്റെ അടുക്കൽ വിളിച്ചെറിയുന്ന അമലും നീ ആക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ ചെറുപ്പക്കാർ ജോലിയാർത്ഥം പോയവരുണ്ട്, അതുപോലെ ഒളിച്ചോടി പോയവരുമുണ്ട് റബ്ബേ. അവർ ദുനിയാവിൽ ഹയാത്തുണ്ടെങ്കിൽ ഉമ്മവാപ്പാമാർക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യമാരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം കൊടുക്കണം റഹ്മാനെ. അന്യവരുള്ള സ്നേഹം നീ കൊടുക്കല്ല റഹ്മാനെ. റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം കൊടുക്കണം റഹ്മാനെ. അന്യവരുള്ള സ്നേഹം നീ കൊടുക്കല്ല റഹ്മാനെ. ഞങ്ങൾ ഒന്നുകൊണ്ട് തന്നെ മതിയാക്കണം റഹ്മാനെ. രണ്ടോ മൂന്നോ നാലോ കിട്ടുന്നില്ലെങ്കിൽ നീ ആക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്ന കാലത്തോളം റാഹത്തിൽ സന്തോഷമാക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഫിർക്കത്തായി യോജിപ്പിലാക്കണം റഹ്മാനെ. ജേഷ്ഠന്മാർ തമ്മിൽ ഫിർക്കത്തായി യോജിപ്പിലാക്കണം റഹ്മാനെ. കുടുംബക്കാർ തമ്മിൽ ഫിർക്കത്തായി യോജിപ്പിലും റാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഈ ജന്തുക്കളെ സ്വർണം കാത്തു രക്ഷിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് പാമ്പുകളെ സ്വർണം, നായകളെ സ്വർണം, മറ്റുള്ള മൃഗങ്ങളെ സ്വർണം ഞങ്ങൾ ഓരോരുത്തരെ സലാമത്താക്കി തരണം റഹ്മാനെ. മാനായ റബ്ബേ, അള്ളാഹുന്റെ വജിനു വേണ്ടി നിക്കായി ചെയ്തു കൊള്ളാം എന്ന് പറയുന്ന ചെറുപ്പക്കാർ നിലവാർത്തെടുക്കാൻ ഭയമാണേ. പൊന്നി വേണ്ട, പൈസ വേണ്ട, കെട്ടിടം വേണ്ട, സ്ഥലം വേണ്ട, കാർ വേണ്ട എന്നവരെ നാവുകൊണ്ട് പറയിപ്പിക്കണം ഭയമാണേ. റബ്ബി, അന്യവരെ മുതൽ വാങ്ങി പൊരുത്തപ്പെടാത്ത മുതലാകി തൃപ്തിപ്പെടാത്ത മുതലാകി ഹറാമായ ഭക്ഷണം ഞങ്ങളെ ഭക്ഷിപ്പിക്കല റഹ്മാനേ. മാനായ റബ്ബേ, ഞങ്ങളെ റൂഹിനെ പിടിക്കുന്ന സമയത്ത് വിജലമായ സ്ഥലത്ത് വെച്ചോ, ബ്ലേച്ഛമായ സ്ഥലത്ത് വെച്ചോ, നജിസിൽ വെച്ചോ, ടോയ്ലറ്റിൽ വെച്ചോ ഞങ്ങളെ റൂഹിനെ പിടിക്കല്ല റഹ്മാനെ. ഞങ്ങളെ റുനഹുലാൽ വെച്ച് നീ പിടിക്കണം റഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പലരും പല നിലക്ക് പരീക്ഷകൾ എഴുതി വരണ്ട റബ്ബേ, നീ പാസ്സാക്കി കൊടുക്കണം റഹ്മാനെ. നീ ഫൈലാഹക്കല്ല റഹ്മാനെ. മാന
ബഹുമാനായ റബ്ബേ, ഞാൻ കബറിൽ അദാബിനെ തൊടുക്കാത്ത രക്ഷിക്കണം ബഹുമാനെ. അവളുടെ ചോദ്യത്തിന് തിരഞ്ഞാൾക്ക് നീ തരണം ബഹുമാനെ. ഞാൻ കബർ നീ വിശാലമാക്കണം ബഹുമാനെ. റബ്ബി, ദുനിയാവിൽ ശിക്ഷിക്കുന്ന സമയത്ത് എല്ലാവരുടെ സഹായം ഉണ്ടായെന്ന് വരും, കബറിൽ ശിക്ഷിക്കുന്ന സമയത്ത് ഒരാളുടെ സഹായം കബറിലില്ല. റബ്ബേ, നീ അവളെ സഹായിച്ചു തരണം ബഹുമാനെ. നീ റഹ്മാനെ, ഞങ്ങളെ കബർ റബ്ബേ നീ ഞെരിക്കല്ലോ റഹ്മാനെ. സുറിയ പുതപ്പ് കൊണ്ട് നീ പുതക്കണം റഹ്മാനെ. നരകത്തിൻ്റെ പുതപ്പ് കൊണ്ട് ഞങ്ങൾ ആരെയും പുതക്കല്ലോ റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങളെ കിതാബിനെ നീ വലം കയ്യിൽ തന്നും റഹ്മാനെ. ഇടം കയ്യിൽ നീ തരല്ലോ റഹ്മാനെ. വല്ലതും എഴുതപ്പെട്ട് നീ മായ്ച്ചു കളണം റഹ്മാനെ. ആനായ റബ്ബേ, സ്വന്തം മക്കളുടെ ഭാര്യമാരോട്, സ്വന്തം ഉമ്മാക്കും ബാപ്പാക്കും പൊമ്മക്കൾക്കും മക്കൾക്കും, സ്വന്തം ഭർത്താവിന് പോലും സ്നേഹമില്ലാത്ത കാലമാണ് റബ്ബേ. തമ്മിൽ സ്നേഹബന്ധം നീ കൊടുക്കണം റഹ്മാനെ. തമ്മിൽ പിരിശം കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, സ്വന്തം മക്കളുടെ ഭാര്യമാരോട്, സ്വന്തം ഉമ്മാക്കും ബാപ്പാക്കും പോരാ, സ്വർണം കൊടുക്കാത്തതിൻ്റെ പേരിലും കാശ് കൊടുക്കാത്തതിൻ്റെ പേരിലും ജോലി ചെയ്യാത്തതിൻ്റെ പേരിലും മക്കളില്ലാത്തതിൻ്റെ പേരിലും രോഗമുള്ളതിൻ്റെ പേരിലും എത്രയോ തലാക്ക് ചെല്ലുന്ന ചെറുപ്പക്കാരുണ്ട്, ചെല്ലിക്കുന്ന രക്ഷിതാക്കളുമുണ്ട്, ചെല്ലിക്കുന്ന ഉമ്മമാരുമുണ്ട്. ഉമ്മമാരെ നിങ്ങൾ വളരെ സൂക്ഷിക്കണം കേട്ടോ. അള്ളാഹുവിന്റെ ദീനോട് കളിക്കരുത് ചെറുപ്പക്കാരെ. അള്ളാഹുവിന്റെ ദീനോട് കളിക്കാൻ നിങ്ങൾക്ക് ആരോഗ്യം, മക്കളെ സൂക്ഷിക്കണം കേട്ടോ. ആരോഗ്യം, ആയുസ്, എല്ലാ തോരത്തുളുപ്പും എല്ലാം റബ്ബ് തന്നതാണ്. തോണിയാസം നടക്കാനുള്ളതല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറുപ്പക്കാരോടും എൻ്റെ ഉമ്മങ്ങന്മാരോടും ഞാൻ പ്രത്യേകം പറയാണ്, നിങ്ങൾ നിക്കാഹ് ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ വജിന് വേണ്ടിയാവണം മക്കളെ. സ്വർണത്തിനോ കാശിനോ അല്ലെങ്കിൽ വാഹനത്തിനോ വേണ്ടിയാവരുന്ന മക്കളെ, അതെല്ലാം നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും മടക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. മക്കളെ, കാശ് വാങ്ങി വീട് നന്നാക്കാനുള്ളതല്ല, സ്വർണം വാങ്ങി മക്കളെ ടോയ്ലറ്റ് ഉണ്ടാക്കാനല്ല, മക്കളെ വാഹനം മാക്കി കണ്ടാൽ മക്കളെ ഫ്രിഡ്ജ് വാങ്ങാനുള്ളതല്ല. അവരവർ വളരെ സൂക്ഷിക്കണം കേട്ടോ. ഉമ്മമാരെ നിങ്ങളും ശ്രദ്ധിക്കണം. തീർച്ചയായും സ്വർണം കാശും എല്ലാം മക്കളെ നിങ്ങൾ വാങ്ങിയത് കൊണ്ട് ഇവിടെ ഒന്നും വരാനില്ല കേട്ടോ. അതെല്ലാം അവരുടെ ഹക്കാണ്, നമ്മളെ ഹക്കല്ല കേട്ടോ. അതെല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ചെറുപ്പക്കാർ വളരെ സൂക്ഷിക്കണം. കാശ് അള്ളാഹുവിൻ്റെ വജിന് വേണ്ടിയാവണം. ഇതൊരു ഹോബിക്കുള്ളതല്ല, ഇതൊരു സ്വർണത്തിനുള്ളതല്ല, ഇതൊരു കാശിനുള്ളതല്ല, ഇതൊരു കെട്ടത്തിനുള്ളതല്ല നിക്കാഹ് കേട്ടോ. സൂക്ഷിക്കണം ചെറുപ്പക്കാരെ. മക്കളെ, നിങ്ങൾ കൽബുകളുടെയാണ് അള്ളാഹുവിൻ്റെ നോട്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് ചെറുപ്പക്കാരോട് പറയുകയാണ്, മക്കളെ, നിങ്ങളെ സ്വർണം കൊടുക്കാത്തതിൻ്റെ പേരിൽ, കാശ് കൊടുക്കാത്തതിൻ്റെ പേരിൽ, ജോലി ചെയ്യാത്തതിൻ്റെ പേരിൽ, മക്കളില്ലാത്തതിൻ്റെ പേരിൽ, അതുപോലെ രോഗമുള്ളതിൻ്റെ പേരിൽ എത്രയോ തലാക്ക് ചെല്ലിക്കുന്ന രക്ഷിതാക്കൾ ചെല്ലുന്ന ചെറുപ്പക്കാരുമുണ്ട്. ചെറുപ്പക്കാരെ, അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെട്ടു കൊള്ളണം കേട്ടോ. കണ്ടില്ലേ, ഒരു ഉമ്മ എന്താണ്, എന്താണ് ബാപ്പാക്കും ഉമ്മാക്കും വേണ്ടി, ഹിദ്മത്തിന് വേണ്ടി സ്വന്തം മക്കളും എന്താണ് മകനെ കൊണ്ട് നിക്കാഴ്ചയിച്ചു. അങ്ങനെ മെരിമകൾ വന്നു ജോലി ചെയ്യാത്തതിൻ്റെ പേരിൽ, അതുപോലെ സ്വർണം കൊടുക്കാത്തതിൻ്റെ പേരിൽ, അതാ കാശ് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഉമ്മ പല പ്രശ്നങ്ങളുണ്ടാക്കി, അതാ മകനെ കൊണ്ട് തലാക്ക് ചൊല്ലിച്ചു. ചെറുപ്പക്കാരെ, എൻ്റെ ഉമ്മമാരെ, എൻ്റെ വയസ്സുള്ളവരെ, അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളണം. തീർച്ചയായും മക്കളെ, ഉമ്മാക്കും ബാപ്പാക്കും ഹിദ്മത്തിന് വേണ്ടി എന്താണ് നിക്കാ ചീക്ക എന്ന ദീൻ ഇല്ലാത്ത കാര്യമാണ്. നിങ്ങൾക്കെന്താണ് മക്കളെ മുതലുണ്ടെങ്കിൽ അത് വെച്ച് കൂലിക്ക് വെച്ച് അങ്ങ് ചെയ്യുന്നല്ലാതെ ഇന്നലെ പറ്റൂല കേട്ടോ. അതാ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ ഉമ്മാക്ക് ക്യാൻസർ കൊണ്ടുള്ള ശിക്ഷിക്കപ്പെട്ടു പോയി കേട്ടോ. ഇപ്പോഴും ഉമ്മ കിടത്തത്തിലാണ്. ചെറുപ്പക്കാരെ സൂക്ഷിക്കണം കേട്ടോ. എൻ്റെ ഉമ്മങ്ങന്മാരെ സൂക്ഷിക്കണം. അള്ളാഹുവിനെ ഭയപ്പെട്ടു കൊള്ളണം കേട്ടോ. നമ്മളെ ഹോബി ഇതിലില്ല.
അതുപോലെ മക്കളില്ലാത്തതിന്റെ പേരും തലാക്ക്. ചെറുപ്പക്കാരെ തലാക്കല്ലാം എന്ന് പോലീസ് സ്റ്റേഷനിലും പാർട്ടി ഓഫീസിലും അതുപോലെ തന്നെ എന്താണ് മക്കളെ MLA ഓഫീസിലും അതുപോലെ ജമാഅത്തിന്റെ ഓഫീസിലും നടക്കുകയാണ്. ചെറുപ്പക്കാരെ, നിങ്ങൾ രക്ഷപ്പെടാനില്ല ഉമ്മാമാരെ. അതെല്ലാം കാദിക്ക് വിട്ടതാണ്, അതെല്ലാം പണ്ഡിതന്മാർക്ക് വിട്ടതാണ്. നിങ്ങൾക്ക് തോന്നിയാസം എന്താണ് ചെല്ലാനുള്ളതല്ല നിക്കാഹ് കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം മക്കളെ, അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചുകൊള്ളണം കേട്ടോ. അതാണ് ഈമാൻ, അവനാണ് മുഅ്മിൻ. അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണം ചെറുപ്പക്കാരെ, അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ചുകൊള്ളണം, അഹ്ലു സുന്നത്തുൽ ജമാഅത്ത് മുറുകെ പിടിച്ചുകൊള്ളണം. അതാണ് നമ്മുടെ ലക്ഷ്യം മക്കളെ. കൽബുകളിലാണ് അള്ളാഹുവിന്റെ നോട്ടം കേട്ടോ. എന്റെ നിങ്ങളെ ഷർട്ട് കൊള്ളയല്ല, വീടുകളിലെയല്ല, കൊട്ടാരം കൊള്ളയല്ല, മക്കളെ കൽബുകളിലാണ് അള്ളാഹുവിന്റെ നോട്ടം കേട്ടോ. കൽബ് എങ്ങനെയാണ് എങ്കിൽ മാത്രമൊന്ന് രക്ഷപ്പെടും മക്കളെ. കൽബിത്രയും വസാദും ഹസദും കീബറും കൽബിലുണ്ടവിൽ അവനും നരകത്തിലാണ് മക്കളെ. സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് സുന്നിയാവൂല, സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് സുന്നിയാവൂല. ഞാനും നിങ്ങളിവിടെ നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പുറം പോയി ഫിത്നങ്ങ് പറയാൻ പോയാൽ മക്കളെ നരകമാണ്, സ്വർഗം കാണാൻ പ്രയാസമാണ് മക്കളെ. വളരെ സൂക്ഷിക്കണം കേട്ടോ. ഇന്ന് ഐശ്വര്യമാവുന്ന ഒരു സ്ത്രീ നമ്മളെ പിടികൂടിയിരിക്കുകയാണ്, അതിൻ്റെ പിന്നിലാണ് ഓട്ടം. തങ്ങളും കുത്തുബും ഷെയ്ഖും ഉസ്താദും എല്ലാം വളരെ മോശമാണ് അന്തരീക്ഷം കേട്ടോ. അതിൻ്റെ പിന്നിലാണ് ഓട്ടം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഭയമില്ല മക്കളെ. പണ്ഡിതന്മാരെന്താണ് അന്നലക്ക് താറടിക്കുന്നു, അതുപോലെ സീതന്മാർ അന്നലക്ക് ചീത്ത പറഞ്ഞു നടക്കുന്നു, അതുപോലെ ഉമ്മവാപ്പാമാർ അന്നലക്ക് ചീത്ത പറഞ്ഞു നടക്കുന്നു, അതുപോലെ മക്കളെ ഉസ്താദന്മാർ അന്നലക്ക് ചീത്ത പറഞ്ഞു നടക്കുന്നു മക്കളെ. നരകം തന്നെയാണ് കേട്ടോ മക്കളെ. സ്വർഗം കാണാൻ വളരെ അധ്വാനിക്കേണ്ടതുണ്ട്. നരകം കാണാൻ ഒരറ്റൻ നിമിഷം മതി കേട്ടോ. കണ്ടില്ലേ മക്കളെ, ഒരു ഉസ്താദിന ഒരു ഉമ്മാനെ ശിക്ഷിക്കപ്പെട്ടത്. സിക്കറി ചെല്ലുന്ന ഉമ്മയാണ്, തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉമ്മയാണ്, ഹജ്ജുമ്മയാണ്, എല്ലാമാണ് മക്കളെ. ആ എന്താണ് അല്ലാഹു ശിക്ഷിക്കപ്പെട്ടത്? സുന്നിയായ ഉമ്മയാണ്. സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് സുന്നിയാവൂല, ഒറിജിനൽ സുന്നിയാവണം. ഒറിജിൽ സുന്നിന്റെ വക്കൽ നാവ് കൊണ്ടൊന്നും വരൂല, ഇല്ല എങ്കിൽ തീർച്ചയായും ബിലീസിൽ പെട്ടുന്നർത്ഥം കേട്ടോ. അതുകൊണ്ട് മക്കളെ സൂക്ഷിക്കണം, നാവ് വളരെ ശ്രദ്ധിച്ചു കൊള്ളണം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വലിയ രാജാവാണ് നാവ്. അതന്ന് നശിച്ചു പോയാൽ അവൻ നശിച്ചു, അവൻ്റെ കുടുംബം നശിച്ചു, അവൻ്റെ മക്കളെ നാട് നശിച്ചു. അവൻ്റെ നാവ് നന്നായാൽ അവൻ നന്നായി, അവൻ്റെ കുടുംബം നന്നായി, അവൻ്റെ നാട് നന്നായി. വളരെ സൂക്ഷിക്കണം എൻ്റെ ഉമ്മാങ്ങന്മാരെ. നിങ്ങൾ ഇന്ന് പൊതുരംഗത്തിറങ്ങിയ കാലമാണ്, വളരെ മോശമാണ് ഉമ്മാന്തരീക്ഷം. വളരെ സൂക്ഷിക്കണം ഉമ്മാ, തീർച്ചയായും നിങ്ങളെ മുഖം മറക്കാതെ അന്യപുരുഷന്മാരെ വെളിവാക്കി നടക്കുക എന്നുള്ളത് തനിച്ച ഹറാമാണ് ഉമ്മാ. നിങ്ങൾ സൗന്ദര്യത്തെ കാക്കാൻ അള്ളാഹ് വെച്ച നിയമമാണ്, ഇന്ത്യ ഗവൺമെന്റ് വെച്ച നിയമമല്ല, ഇവിടുത്തെ ഒരു മതസംഘടന വെച്ച നിയമമല്ല, ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് വെച്ച നിയമമല്ല, അള്ളാഹുന്റെ നിയമമാണ് കേട്ടോ. നിങ്ങൾ പബ്ലിക് റോഡിൽ കൂടി നടക്കുമ്പോൾ പേരിന് ഒരു ഫർദ് ധരിച്ചു മുഖം മറക്കാതെ നടന്നാലുമ്മാ അള്ളാഹ് വിടുന്നു ക്യാൻസർ. അതാ വന്നു കഴിഞ്ഞു ഉമ്മാ, നിങ്ങളെ കണ്ണിനാണ് ക്യാൻസർ, നാവിനാണ് ക്യാൻസർ, മാറിനാണ് ക്യാൻസർ. ഉമ്മാ രക്ഷപ്പെടാനില്ല കേട്ടോ. ആ സ്പോട്ടിൽ നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ കബറിന്റെ സ്ഥിതി എന്താണെന്ന് ആലോചിച്ചു കൊള്ളു കേട്ടോ. രക്ഷപ്പെടാൻ വളരെ പ്രയാസമാണ്. ഏകനായ നിലയിൽ തന്നെയാണ് ആ മാളത്തിലേക്ക് പോകേണ്ടത്. ആ മാളത്തിലേക്ക് ഉമ്മ വരൂല, ബാപ്പ വരൂല, മക്കള് വരൂല, കുടുംബക്കാർ വരൂല, ചങ്ങായിത്തുമാർ വരൂല, ആരും വരൂല കേട്ടോ. ഏകനാൽ നിലയിൽ തന്നെയാണ്.
അതുകൊണ്ട് ഞാൻ പ്രത്യേക ഉമ്മമാരോട് പറയുന്നു, ഇവിടങ്ങളിലെല്ലാം മുഖം മറക്കാതെ അന്യപുരുഷന്മാർ വെളിവാക്കി നടക്കുന്നു, ഉമ്മ നിങ്ങൾ രക്ഷപ്പെടാനില്ല കേട്ടോ, നിങ്ങൾ നിസ്കരിച്ചത് കൊണ്ടോ, എല്ലാ ദിക്കുകളും സലാത്തും ചൊല്ലിയത് കൊണ്ടോ, എല്ലാ മക്കളെ നിങ്ങൾ എന്താ നിങ്ങൾ ജീവിതം മുഴുവനും നോമ്പ് നോറ്റത് കൊണ്ടോ, എല്ലാ നിങ്ങളെ ജീവിത ആവശ്യം മുഴുവനും ഹജ്ജ് ചെയ്തുകൊണ്ടോ, ഒന്നും രക്ഷപ്പെടാനില്ല കേട്ടോ. അള്ളാഹുവിനൊന്ന് പേടിച്ച് ജീവിച്ചു കൊള്ളണം എൻ്റെ ചെറുപ്പക്കാരെ, എൻ്റെ ഉമ്മങ്ങന്മാരെ, എൻ്റെ വയസ്സുള്ളവരെ വളരെ സൂക്ഷിക്കണം കേട്ടോ. തീർച്ചയായും കാര്യം വളരെ മോശമാണ്, അന്തരീക്ഷം വളരെ മോശമാണ്, ഇബ്ലീസ് ജയിച്ച കാലമാണ്, ഞാനും നിങ്ങൾ പരാജയപ്പെട്ട കാലമാണ്. ഉമ്മ ഉമ്മ നിങ്ങളെന്താണ് നിങ്ങളും സ്വണ്ടുപോലും അന്യ പുരുഷന്മാരെ വെളിവാക്കി പോകരുത്. ഓരാ ഉമ്മ നിങ്ങളെന്താണ് നടക്കുന്ന പാർശ്വമുണ്ടല്ലോ, അതിൻ്റെ ശബ്ദം പോലും അന്യ പുരുഷന്മാരെ കേൾപ്പിച്ചു പോകുന്ന നിയമമാണ് ഉമ്മ. ഓരാ ലജ്ജ വേറെ ഉമ്മ, ലജ്ജ ഈമാൽപ്പെട്ടതാണ് ചെറുപ്പക്കാരെ, എൻ്റെ ഉമ്മങ്ങന്മാരെ, ലജ്ജ എന്നുള്ള ഈമാനിൽപ്പെട്ടതാണ് കേട്ടോ. ഒരൊറ്റ ഉമ്മാക്കുമില്ല, ഒരൊറ്റ ചെറുപ്പക്കാർക്കുമില്ല, ഒരൊറ്റ ഉസ്താദന്മാർക്കുമില്ല, ഒരൊറ്റ സയ്യിദന്മാർക്കുമില്ല. ഇന്നലെയാണ് പോകുന്നത് മക്കളെ, രക്ഷപ്പെടാൻ പ്രയാസമാണ്. കണ്ടില്ലേ ഉമ്മാൻ അള്ളാഹു ശിക്ഷിക്കപ്പെട്ടത്, ഉമ്മ സുന്നി തന്നെയാണ്. സുന്നിയല്ലാത്ത സുന്നിയല്ലാത്തതിനെ ശിക്ഷിക്കുമെന്നുറപ്പാ. ഏത് സലഫിയായാലും ഏത് മുജാഹിദായാലും ഏത് തബ്ലീഗായാലും ശിക്ഷ ഉറപ്പാണ് മക്കളെ നിങ്ങൾക്ക് കേട്ടോ. സുന്നിനെയാണല്ലോ ശിക്ഷിക്കപ്പെട്ടത്, സുന്നിയല്ലാത്തതിനെ ശിക്ഷിക്കും എന്നുറപ്പാണ്. സംശയത്തിൻ്റെ വഴി ആർക്കും വേണ്ടതില്ല. കണ്ടില്ലേ ഒരു സലഫിനെ അള്ളാഹു ശിക്ഷിക്കപ്പെട്ടത്? ആലോചിക്കണം മക്കളെ, എന്താ എന്താണ് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ മുഖം എന്താണ്? ക്യാൻസറാണ് അദ്ദേഹത്തിൻ്റെ മുഖം, ക്യാൻസറാണ്. നാവിന് കോട്ടമില്ല, മറ്റുള്ള അവയവങ്ങൾക്ക് കോട്ടമില്ല, മുഖമാണ് കോട്ടം. മുഖം മുഴുവനും എന്താണ് മക്കളെ? പുഴുക്കൾ വരികയാണ്, സ്മെല്ലടിക്കുകയാണ്. ആ ചെറിയ പിഞ്ച് കുട്ടി, 6 വയസ്സുള്ള ആൺകുട്ടി, അദ്ദേഹത്തിൻ്റെ നുത്ഫത്ത് നിന്ന് ജനിച്ച ആ കുട്ടി, ആ സമ്പത്ത്. അതാ ഉമ്മയോട് പറയാണ്, ഉമ്മ എൻ്റെ വാപ്പാനങ്ങൾ വരാതിയിൽ കിടത്തണം, എൻ്റെ വാപ്പാനങ്ങൾ വരാതിയിൽ കിടത്തണം. കാരണം എന്താ? കുട്ടിക്ക് ശ്വസിക്കാൻ കഴിയുന്നില്ല, ദുദിശ വാസനയാണ്, മോശമായ വാസനയാണ്. മക്കളെ മുട്ട കട്ടാൽ പരിസരം മുഴുവനും സ്മെല്ലാണ്. അന്ന് ഉള്ളി കട്ടാൽ പരിസരം നിന്നാൾ മണക്കും, സ്മെല്ല് വരൂല. ഈ മനുഷ്യൻ അങ്ങ് മക്കളെ നാശമായാൽ, തീർച്ചയായും മനുഷ്യൻ അന്നാശമായാൽ പരിസരം മുഴുവനും നാശമാണ് കേട്ടോ, പരിസരം മുഴുവനും നാശമാണ്. അതാ മക്കളെ, അതുകൊണ്ടാണ് 6 അടി മണ്ണുള്ള വെച്ചിട്ടത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് പറയാണ്, ആ ഉമ്മയും കുട്ടിയും അതാവും എല്ലാം വരുന്നു. അന്നുള്ളവരെല്ലാം കണ്ട് മുഖം പൊത്തിപ്പോയി, റബ്ബേക്ക് എന്തൊരു വാശ, എന്ത് ശിക്ഷയാണുള്ള ശിക്ഷിക്കപ്പെട്ടത്. ഇപ്പോഴും ഉണ്ട് അദ്ദേഹം. പുഴുക്കൾ വരികയാണ്, സ്മെല്ലടിക്കുകയാണ്. അത് ചോദിക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞെന്താ ഉമ്മ, തങ്ങളെ എൻ്റെ ഭർത്താവ് അദ്ദേഹം സലഫിയാണ്, ഈ മകൻ വരാന്തിയിൽ കിടത്തണമെന്നാണ് പറയുന്നത്. അത് പറഞ്ഞത് തന്നെയാണ് ശരി. കാരണം അവർ കണ്ടാൽ സലാം ചെല്ലാൻ പറ്റൂല, നിക്കാ ചെയ്യാൻ പറ്റൂല, ഇമാമത്ത് നിൽക്കാൻ പറ്റൂല, അപ്പോൾ പുരൻ്റെ ഉള്ളിൽ ഒട്ടും പറ്റൂല, പുറത്തു തന്നെയാണ് കേട്ടോ. ഞാൻ ചോദിച്ചു ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, മോനെ നിങ്ങൾ യാസീൻ ഓതുക്കുമോ, ബദരീങ്ങൾ ഇവർക്ക് യാസീൻ ഓതുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനാവാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ നാവിന് കോട്ടമില്ല, മുഖം മുഴുവനും കോട്ടമാണ്, മറ്റുള്ള അവയങ്ങൾക്ക് കോട്ടമില്ല. അന്നാവുകൊണ്ട് പറയാണ്, തങ്ങളെ ഞാൻ ചത്താനും പ്രശ്നമില്ല, ബദരീങ്ങൾ ഇവർക്ക് യാസീൻ ഓതുന്ന പ്രശ്നമേ ഇല്ല. മക്കളെ ആലോചിക്കട്ടോ, അത് കഠിനമായ വിഷമാണ്. ആ വിഷം ഒരു പാമ്പിനും ഉണ്ടാവില്ല കേട്ടോ,
അതിശക്തമായ വിഷമാണ്. ആ വിഷം ഈശിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, വളരെ മോശമാണ്. അദ്ദേഹത്തിന് നാവോട് പറഞ്ഞതാ, തങ്ങളെ നാവിനൊരു കോട്ടവുമില്ല, മുഖമാണ് കോട്ടം. പുഴുക്കൾ വരികയാണ്, സ്മെല്ല് കൂടുകയാണ്. ചോദിച്ചു, വല്ല മോനെ വേദന കൊണ്ട് പൊളയാ, ഇങ്ങോട്ട് നാവുകൊണ്ട് യാതൊരു യാസീന് പോകുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഓതണ്ട അത്രയേ ഉള്ളൂ. മക്കളെ ആലോചിക്കണം, നിങ്ങൾ ചെറുപ്പക്കാർ പോലെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം സുമ്മിൻ്റെ ഇജാസത്തിൽ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ സുമ്മിൻ്റെ ഇജാസത്തിൽ ഇവർക്ക് ഉപ്പിട്ട് വിഷറക്കാനാണ്. ഈ കൗമ്പിന് ഉപ്പിട്ട് കൊടുത്താലും വിഷറങ്ങൂല ഉറപ്പാ. ധാരയും എന്താണ്, കഠിനമായ ഒരു വിഷമാണ് വിഷം. അതങ്ങ് ഏശിയാൽ പിന്നെ ഒന്നുകൂടെ നോക്കേണ്ടതില്ല, പോയതേ നഷ്ടം. അങ്ങനെ ഒരു തെബിലികാരൻ വന്നു. തെബിലികാരൻ എന്താ, അദ്ദേഹത്തിൻ്റെ നാവിനാണ് ക്യാൻസർ, നാവിനാണ് ക്യാൻസർ, അദ്ദേഹത്തിന് മുഖത്തിനാണ് ക്യാൻസർ, പലതും പല നിലക്കാ. അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു. ഞാൻ ചോദിച്ചു എന്താ, അപ്പം എന്നോട് പറഞ്ഞു തങ്ങളെ ഇദ്ദേഹം എന്താണ് തെബിലികാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ യാസീൻ ഓടുമെന്ന് വെച്ചു, ഓതാന്ന് പറഞ്ഞു. ക്യാൻസർ ആണെങ്കിൽ യാസീൻ ഓതല്ല, എന്താക്കന. അദ്ദേഹം എന്തായി, ഞാൻ യാസീൻ ഓതാൻ പറഞ്ഞു. നിങ്ങളിനി വിചാരിക്കേണ്ട, കൂറത്തത്വങ്ങൾ വലിയ കറാമത്ത്, കൂറത്തത്വങ്ങൾ കറാമത്തല്ല കറാഹത്താണ്. അവിടൊന്നുമില്ല മാനമുള്ള മോമിനിങ്ങളെ, അതെല്ലാം ബദലീങ്ങളാണ്. നമ്മളത് യാതൊരുതുമില്ല, ബദലീങ്ങൾ അത്രയും. ആ ബദലീങ്ങളോടേക്ക് യാസീൻ ഓതാൻ പറഞ്ഞു. 41 കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഖം പൂർണ്ണമായ ശിഫയ. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ സുന്നിയായി അങ്ങളെന്ന് പറഞ്ഞു. അഹിമതി ഇത്രയേ ഉള്ളൂ, സുന്നിയായി എന്ന് പറഞ്ഞു. പിന്നെ ഒരു മുജാഹിദിൻ്റെ ഒരു നേതാവ് പറഞ്ഞു. അദ്ദേഹം എന്താണ് പിന്നെ പറഞ്ഞ, തങ്ങളെ എനിക്ക് ഉറക്ക് കിട്ടുന്നില്ല, തലക്ക് സമം. ഞാൻ പറഞ്ഞ സമം ഉണ്ടാവില്ല, തലക്ക് സമം ഉണ്ടാവും. ഇനി സമം വേണമെങ്കിൽ എന്താണോ അതിരീങ്ങൾക്ക് യാസീൻ പോകണം, ഓതോന്ന് വെച്ചു, ഓതിക്കൊള്ളാന്ന് പറഞ്ഞു. എന്നാ പോകണം. 41 ദിവസം കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞ തങ്ങളെ നല്ല പരിപൂർണ ശിവയാണ് ഉറക്കാണ്, അതുകൊണ്ട് സുന്നി ഞാനായി എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, നല്ലതല്ലേ. ഇതാ നേരത്തെ പറഞ്ഞ സെലഫി ഉണ്ടല്ലേ, അത് ഭയങ്കര എന്താണ് ബഷറ ഇറങ്ങൂല, ഭയങ്കരം ബഷാണ്. അപ്പം അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ഉമ്മങ്ങന്മാരെ നിങ്ങൾ വളരെ സൂക്ഷിക്കണം, ഏതിൻ്റെ പിന്നാലെ നിങ്ങൾ പോകുമ്പോൾ അള്ളാഹുവിനെ ഒന്ന് ഓർത്തു കൊള്ളണം കേട്ടോ. അള്ളാഹുവിനെ ഓർത്തു കൊള്ളണം, ശിക്ഷിക്കാൻ ഒരു മക്കളെ രക്ഷപ്പെടാൻ പറയാ. ഞാൻ പറഞ്ഞു വരുന്നത് ആ ഉമ്മാൻ എന്താണ് മക്കളെ കൽബുകളെയാണ് അള്ളാഹുവിൻ്റെ നോട്ടം, ശരീരം കൊള്ളയല്ല. കൽബെങ്ങനെയാണോ ഫിത്നയും ഫസാദും ഹസദും കിബുറും കൽബിലുണ്ടെങ്കിൽ അവനും നരകത്തിലാണ്. സുന്നി എന്ന് പറയാൻ അവകാശം കുറവാണ്. ആ ഉമ്മ മരിച്ചു, ഉമ്മ തഹജ്ജു നിസ്കരിക്കുന്ന ഉമ്മയാണ്. അതുപോലെ തന്നെ എന്താണ് മക്കളെ ഖുർആൻ ഓതുന്ന ഉമ്മയാണ്, സദഖ ചെയ്യുന്ന ഉമ്മയാണ്, എല്ലാമാണ്, ഹജ്ജുമാണ്, എല്ലാമാണ്. ആ ഉമ്മ മരിച്ചപ്പോൾ ജനാസ ഖബർ വെച്ച മകൻ പറഞ്ഞു, എന്ത് അശ്രദ്ധ കൊണ്ടല്ല അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് ഉമ്മാൻ്റെ ഖബറിലായി. ആ ഖബർ എന്താണ്, 2-3 ദിവസം കഴിയുമ്പോൾ മാനമുള്ള മോമിനിങ്ങളെ, ആ ഉമ്മ എന്താണ് അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് ഉമ്മാൻ്റെ ഖബറിലാവാനോ സാധ്യതയാണെന്ന് പറഞ്ഞ് ആ ഖബറുകളിലെ പോവുകയാണ്. ആ ഉമ്മാൻ്റെ മൂടുകളിൽ എടുത്തു നോക്കുമ്പോൾ കണ്ട രംഗം കഠിനമാണ്. ചെറുപ്പക്കാരെ, എൻ്റെ ഉമ്മ മങ്ങന്മാരെ, എൻ്റെ ഉസ്താദന്മാരെ, വയസ്സുള്ളവരെ, ചെറുപ്പക്കാരെ, വളരെ സൂക്ഷിക്കണം കേട്ടോ. ആ ഉമ്മാൻ്റെ മൂടുകളിൽ എടുത്തു നോക്കുമ്പോൾ കണ്ട രംഗമെന്താ, ഉമ്മാൻ്റെ നാവൻ അള്ളാഹു കഴുത്തിൽ കൂടി വലിഞ്ഞു കെട്ടിയ രംഗമാണ് മകൻ കണ്ടത്. കയറുപോട് വിരിഞ്ഞു കെട്ടി. അദ്ദേഹം അത് കണ്ടപ്പോൾ തന്നെ ബോധം കിട്ടു. 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട് തങ്ങളെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. എന്താ, ഞാൻ പറഞ്ഞു, മോനെ എന്താ നിങ്ങൾ ഉമ്മ ചെയ്ത തെറ്റ്? ഉമ്മ ചെയ്ത തെറ്റെന്താ, മകൻ ബോധം കെട്ടിയതുകൊണ്ട് ഉമ്മ രക്ഷിച്ച കുറയില്ലല്ലോ. ആരുമ്മാനെ രക്ഷപ്പെടുത്തും? ഉമ്മ നിസ്കരിക്കാത്തത് കൊണ്ടല്ല, നിസ്കരിക്കാത്തതിന് വേറെ തന്നെ 15 ശിക്ഷകളുണ്ടെന്നാ പറയുന്നത്. ഇത് നിസ്കരിക്കാത്ത കൊണ്ടൊന്നല്ല, നിസ്കരിച്ച ഉമ്മ തന്നെയാണ്, സുന്നിയായ ഉമ്മ തന്നെയാണ്. പക്ഷെ എന്താ ഉമ്മാൻ്റെ വക്കൽ വന്നത്? മക്കളെ ആലോചിക്കണം, എൻ്റെ ചെറുപ്പക്കാരെ, എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉസ്താദന്മാരെ, ഞാനും നിങ്ങൾ മരിച്ചു പോകേണ്ടവരാണ് കേട്ടോ. എന്താണ് എന്തിനും നിങ്ങളെ കബറിൻ്റെ സ്ഥിതി ആലോചിക്കുക.
കൈവച്ച് ആലോചിച്ചുകൊള്ള മക്കളെ, ആരെ ഞാൻ നാവുകൊണ്ട് ഫിത്തന പറഞ്ഞു? നാവുകൊണ്ട് എന്താണ് ഞാൻ പ്രവർത്തിച്ചത്? നാവുകൊണ്ട് ഞാൻ എന്താണ് ചെയ്തത്? എന്നെ കണ്ടാണ് കൽബി വെച്ച് എന്താണ് ആലോചിച്ചു കൊള്ളവട്ടോ. മക്കളെ, ഉമ്മ ചെയ്ത തെറ്റാണ് ഞാൻ ചോദിച്ചു. മോനെ, ഉമ്മ നിസ്കരിക്കലില്ലേ? ഉണ്ട് തങ്ങളെ, എല്ലാം ഉണ്ട്. പക്ഷേ ഉമ്മ എന്താണ്? ഉമ്മാന്റെ നാവിന് ഒരു പ്രശ്നമുണ്ട്. എന്താ? ഏതെങ്കിലും പെൺകുട്ടിക്ക് ആലോചന വന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടിന്റെ കണ്ണ് ക്രോസാണ്, കാല് ബെൻഡാണ്, കറുത്താണ്, വെളുത്താണ് ഈ എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ നീക്കാതെ തെറ്റിക്കുന്ന ഒരവസ്ഥ നാവിൽ വന്നതിന്റെ പേരിൽ, ഫിത്തന വന്നതിന്റെ പേരിൽ ആ ഉമ്മാന്റെ കഴുത്തിൽ എന്താണ് കയറുപോലെ ഉമ്മാന്റെ നാവിനുള്ള വിരിഞ്ഞു കിട്ടിയട്ടോ. മക്കളെ, അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. ഉണ്ണി ഞാൻ പ്രത്യേകം പറയാണ്, നിങ്ങൾ നാവുകൊണ്ട് ഫിത്തന ഉണ്ടാക്കി പോകരുത്. വളരെ സൂക്ഷിക്കണം കേട്ടോ. ഞാനും നിങ്ങളും മരിച്ചു പോകേണ്ടവരാണ്. എന്റെയും നിങ്ങളെ കബറിന്റെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറുപ്പക്കാരോടും എൻ്റെ ഉമ്മങ്ങന്മാരോടും പറയുന്നു, നിങ്ങൾ മുഖം മറക്കണം. ഉമ്മ, നിങ്ങൾ എന്താണ് അന്യ പുരുഷന്മാരെ വെളിവാക്കി നടന്നു കഴിഞ്ഞാൽ നിങ്ങളെ കബറൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ രക്ഷപ്പെടോ ഇല്ലയോ എന്ന് നിങ്ങൾ ആലോചിച്ചു കൊള്ളുക. അല്ലാതെ തങ്ങളെ ഭാര്യയും കണക്കാണ്, ഉസ്താദിന്റെ ഭാര്യയും കണക്കാണ്, അതുപോലെ ഖത്തീബിന്റെ ഭാര്യയും കണക്കാണ്, പ്രസിഡന്റിന്റെ ഭാര്യയും കണക്കാണ്, എല്ലാം ഇന്ന് ഒരു ഹോബിയാണ് കേട്ടോ. ഉമ്മാ, ഞങ്ങൾ ഇസ്ലാമിൽ ഹോബി ഇല്ല കേട്ടോ, ഇസ്ലാമിൽ രസമില്ല കേട്ടോ. വളരെ സൂക്ഷിക്കണം. കണ്ടില്ലേ, 2 വയസ്സ് പ്രായമുള്ള കുട്ടിയാണല്ലോ ശിക്ഷിക്കപ്പെടുന്നത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഇന്ന് ജനിക്കുന്ന മക്കൾ കണ്ണില്ലാതെയും മൂക്കില്ലാതെയും ചെവിയില്ലാതെയും മുൻദ്വാരമില്ലാതെ പിന്തുവാരമില്ലാതെയും 2 കൈകാൽ പോലും ഇല്ലാതെയും അന്നലക്കാണല്ലോ സൃഷ്ടിക്കപ്പെട്ടു കൊണ്ടിരിക്കുന്നത് കേട്ടോ. മക്കളെ, എന്റെ ഉമ്മങ്ങന്മാരെ, ഹറാം ഹലാലില്ല കേട്ടോ, ഹറാം ഹലാലില്ല. ഉമ്മ, എന്റെ ചെറുപ്പക്കാരെ, നിങ്ങൾ 24 മണിക്കൂറും ടിവിന്റെ മുമ്പിൽ ഹറാമീത്ത് കാണുന്നവർ, കണ്ട് രസിക്കുന്നവർ, അതാ വന്നു കഴിഞ്ഞു 3 കുട്ടികളാണ് വന്നു കഴിഞ്ഞത് കേട്ടോ. കണ്ണിന് കാഴ്ചയില്ലാതെ വരികയാണ്, നടുവിന്റെ താപലമില്ലാതെ വരികയാണ്, ബ്ലഡ് കേസ് വിധിയമായി വരികയാണ്. ഉമ്മ, നിങ്ങൾ എന്താണ് മക്കളെ ഇതെന്നെല്ലാം രക്ഷപ്പെടാനുള്ള ഒരു വഴി എന്താണ്? ഖുർആൻ ശരീഫ് ഓതിക്കൊള്ളുക, ദിക്ര് ചൊല്ലിക്കൊള്ളുക, സലാത്ത് ചൊല്ലിക്കൊള്ളുക. ഉമ്മ, ഇല്ലാതെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വയ്യില്ല കേട്ടോ. അള്ളാഹുവിനെ ഖേദിച്ചൊന്ന് മടങ്ങിക്കൊള്ളണം മക്കളെ, വളരെ സൂക്ഷിക്കണം കേട്ടോ. നിങ്ങൾ എന്താണ് 24 മണിക്കൂറും ഉറങ്ങാൻ നേരത്തിനും ടി ഓൺ ചെയ്ത് നിങ്ങൾ എന്താണ് എല്ലാ സിനിമകളും എല്ലാ വേണ്ടാത്തെന്തെല്ലാം കാര്യങ്ങൾ അതിൽ നോക്കി, നിങ്ങൾ എന്താണ് രസിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ കിടന്നുറങ്ങി ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ട് അതാ വരുന്ന കുട്ടി കണ്ണിന് കാഴ്ചയില്ലാതെ വരികയാ, നാടിന്റെ താഴ്വലമില്ലാതെ വരികയാണ്. ഉമ്മ, സൂക്ഷിക്കണം കേട്ടോ. ചെറുപ്പക്കാരെ, പിന്നെ ഒരു അവസ്ഥ ഇപ്പോഴെന്താ അറിയോ? അർദ്ധരാത്രി വോട്ടിലങ്ങ് നടക്കാം, ഡോക്ടർ പറഞ്ഞു നടക്കണം. മക്കളെ, അത് ജിന്നിൽ എങ്ങോട്ടോ ഇന്റെ ഇടയ്ക്ക് ഒരു സ്ത്രീ വന്നു, ശൈത്താൻ പിടിച്ച്, ഇബിലി എന്താണ് ജിന്ന് പിടിച്ച്, ജിന്നും പിടിക്കും ഷെയ്ത്താനും പിടിക്കും, എല്ലാം പിടിക്കും. പിടിക്കണ്ടെന്താ എടാ പോന? 3 മണിക്ക് എന്താണ് എണീച്ചിട്ട് റോഡിൽ കൂടി നടന്നതാ കേട്ടോ. അവിടെ നിന്ന് എന്തോ ഒന്ന് കണ്ട് പേടിച്ച് ഇങ്ങോട്ട് വന്ന തങ്ങളെ, ഞാൻ ഇന്നലെ രാത്രി അർദ്ധരാത്രി എന്തിനാ നടന്നത്? ഡോക്ടർ പറഞ്ഞു നടക്കണമെന്ന്. അല്ലാ, ഡോക്ടർ പറഞ്ഞു അർദ്ധരാത്രി നടക്കണമെന്നാ പറഞ്ഞത്? അത് ജിന്നുകളെ സമയമാണ് മക്കളെ, ഇൻസുകളെ സമയമല്ല. ഇൻസിൽ ഉറങ്ങാനുള്ള സമയമാണ്, ജിന്നുകളെ സമയമാണ്. ജിന്നുകളെ സമയത്ത് നിങ്ങൾ അങ്ങോട്ട് നടക്കാൻ പോയാൽ നിങ്ങൾ ആയുസ് കൂടുവോ? അല്ലെങ്കിൽ രോഗം മാറുമോ? ആരെങ്കിലും പറഞ്ഞു അങ്ങനെ രോഗം മാറുമെന്ന്? മക്കളെ, ഇവിടെ നിസ്കരിച്ചാലും മതി, അതന്നെ ഒരു എക്സസൈസാ. നിസ്കാരം കറക്റ്റ് നിസ്കരിച്ചെങ്കിൽ അതിനെപ്പോലത്തെ ഒന്നും ഇവിടെ ഇല്ല. എല്ലാ എന്താണ് രോഗങ്ങളും എല്ലാ കാലും കൈയും എല്ലാ അന്നലക്കുള്ള എല്ലാ എന്താണ് പിന്നെ ആരോഗ്യം അതുകൊണ്ട് കിട്ടും. സ്കാരം മാത്രം മതി മക്കളെ. പിന്നെ എന്തിനാണ് നിങ്ങൾ വെറുതെ ഇനി നിങ്ങൾ നടന്നു കഴിഞ്ഞ ആവശ്യം കൂടുവോ? സമയമാവും, മരിക്കൂലേ. സമയമാകുമ്പോൾ ചെറുപ്പക്കാരെ, നിങ്ങളെ റൂഹിനെ പിടിക്കൂലേ? നിങ്ങൾ എന്തിനു നടക്കണം? നിങ്ങൾ വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതി, വേണ്ട ഏണി ഏറി 10 പ്രാവശ്യം കഴിഞ്ഞാൽ മതി, കഴിഞ്ഞ് എല്ലാം
രക്തവും നടന്നു, എല്ലാം നടന്നു, ഇണിയും നടന്നു. എന്തിനാ പെൺ നിങ്ങൾ ഇത് ചെയ്യുന്നത്? ആരാ പെങ്ങളോട് പറഞ്ഞത് ഈ അർദ്ധരാത്രി നിങ്ങൾ നടക്കണമെന്ന്? ചിലപ്പോൾ ഞാനെല്ലാം എല്ലാണ്ട് 2-3 മണിക്കും പോകുമ്പോൾ കാണാം വലിയ എന്തോ ഒരു ആന പോലെ നോക്കുമ്പോൾ പെണ്ണുങ്ങളാ കറുത്ത ഇത് വിട്ടിട്ട് പറഞ്ഞാൽ ഓടിനും കറുത്ത ഇതും കറുത്ത് മനുഷ്യൻ പിന്നെ പേടിക്കാൻ വേറെ എവിടെയും പോകണം. ഇത്രയും മഹാമോശമുള്ള ഒരു കാലം ഇനി വരാനില്ല മക്കളെ. എൻ്റെ ഉമ്മങ്ങന്മാരെ, എൻ്റെ ചെറുപ്പക്കാരെ, എന്ത് ഓട്ടാങ്ങ ഓടുന്നത്? എവിടത്തേക്കായി ഓടുന്നത്? കബറിലേക്കാണ്. ഇത് ഓടിയത് കൊണ്ട് നിങ്ങളെ ആരോഗ്യം എന്താണ്? കൂടുവോ കുറയോ? ആവശ്യ കൂടുവോ? സമയമാകുമ്പോൾ നിങ്ങൾ പോവില്ലേ? ഇനി എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നാടിയിട്ട് എന്ത് വരും? വളരെ മോശമായ അന്തരീക്ഷമല്ലേ? വളരെ മുമ്പുള്ള ഉമ്മമാരി ഇന്നലെ പോയിനോ, ചെറുപ്പക്കാർ പോയിനോ, എല്ലാം എന്താണ്? നിസ്കാരം. ആ നിസ്കാരം ക്രമ പോലെ ചെയ്താൽ അതിനെപ്പോലത്തുള്ള ഒരു നിലകളില്ല. എല്ലാ രോഗങ്ങളും മാറും, എല്ലാ എക്സസൈസും അതുതന്നെയാണ്. എന്നോടൊരു വൈദ്യർ പറഞ്ഞാൽ തങ്ങളെ നിങ്ങൾ നിസ്കരിച്ചാൽ മതി, നിങ്ങൾ നിസ്കാരം തന്നെ എക്സസൈസ്, എല്ലാ രോഗങ്ങളും അത് മാറും. ഒരു അമുസ്ലിം വൈദ്യരാ. നിങ്ങൾ ആലോചിക്കണം, വെറുതെ സമയം വളരെ കളയരുത്. നിങ്ങളുടെ ശൈത്താനെ പൊളിച്ചിട്ട് വരും കേട്ടോ, തങ്ങളെ ഇന്നലെ രാത്രി അങ്ങോട്ട് നടന്നാ ഇങ്ങോട്ട് നടന്ന എന്താ? നിങ്ങൾ ആരോടാ പറഞ്ഞു? ആരാപ്പങ്ങളോട് പറഞ്ഞു നടക്കണം? അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മാനമുള്ള മോമിനികളെ സൂക്ഷിക്കണം, വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പിന്നെന്താ, ഇപ്പം കള്ള തെരീക്കത്ത് വന്നിറങ്ങിയിട്ടുണ്ട്. റഹ്മാനായ റബ്ബെ, ഉമ്മമാർക്ക് മധുരം കൊടുക്കുക, അതുപോലെ കൈ പിടിക്കുക, ഇതെല്ലാം ഇപ്പം തെരീക്കത്ത്. ഇത് ഇബ്ലീസിൻ്റെ തെരീക്കത്തല്ല, വേറെന്ത് തെരീക്കത്താ? എന്നിട്ട് അതിൽ കുറേ മക്കളെ ആക്കിബത്ത് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. വളരെ സൂക്ഷിക്കണം. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. മാനമുള്ള മോമിനികളെ, ഇപ്പോൾ എന്താണ് യന്ത്രങ്ങളും നമ്മളെ ഈ കഴിച്ചു. ഇപ്പോൾ എന്താണ്, 1 മുതൽ 9 വരെ ഹോസ്പിറ്റൽ സിയാർത്ത്, മുമ്പ് കബർ സിയാർത്താണ്. ആ കബർ സിയാർത്ത് സെൽഫി വന്ന് ഇറങ്ങലോട് അതും പോയി പോ ഉള്ളതുണ്ടത്. എന്തായി അങ്ങനെ 1 മുതൽ 9 വരെ അങ്ങോട്ടാണ് എന്നിട്ടോ സ്കാൻ നോക്കിയിട്ട് കുട്ടിക്ക് വളർച്ചയില്ല, വളർച്ചയില്ല എന്ന് എടുത്തുകളയാ. തങ്ങളെ വാരിയും കണക്ക്, ഉത്തുമ്പിൻ്റെ വാരിയും കണക്ക്, എല്ലാം കണക്ക്. ഈമാൻ ഇല്ലേ ഇല്ല മക്കളെ. ഈമാൻ ഒരു അണുമണി തൂക്കം ഈമാനില്ല. അങ്ങനെ ഡേറ്റ് കഴിഞ്ഞിട്ട് നോക്കുമ്പോക്കോ കുട്ടിൻ്റെ തല എവിടെയാണ്? പിന്നെ പാനൂരും കാല് എന്താണ് തലശ്ശേരിയുമാണ്. മുറിച്ച് ദീപം കളഞ്ഞു പോയി. ഇന്നലെ ഒരു ഉച്ചം വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ എൻ്റെ പിന്നെ ദിവസം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, കുട്ടി ഉമ്മാൻ്റെ വയറ്റിൽ മൂത്തടിക്കും കാശ്. ഞാൻ പറഞ്ഞു, മോനെ ഉമ്മാൻ്റെ വയറ് ക്ലോസറ്റല്ലല്ലോ, ക്ലോസറ്റാ ഉമ്മാൻ്റെ മൂത്തടിക്കാനും കാശിക്കാനുള്ളതാ ഉമ്മാൻ്റെ ഗർഭാശയം. എന്തൊരു മണ്ടിത്തര പറയുന്നത്! വായിൽ കൂടിയാണോ അതോ കൊടുക്കുന്നത്? പൊക്കിളിൽ കൂടിയല്ലേ നിങ്ങളെ മൂത്തടിക്കാൻ? ഇപ്പോൾ ഈ 9 മാസത്തിലാണ് മൂത്തടിക്കാൻ്റെ, മുമ്പ് മൂത്തടിക്കൊന്നും വേണ്ട, ഈ 8-ലും 7-ലും മൂത്തടിക്കണ്ട. എന്തൊരു മണ്ടിത്തര പറയുന്നത്! എല്ലാം ഇപ്പം എന്താ, നമ്മൾ ഈമാൻ നഷ്ടപ്പെട്ടു പോയി മക്കളെ. ആ ഇനി ഇവിടെ പിന്നെന്താ, ഊമാനമുള്ള മോമിനിങ്ങൾ ഉള്ള ഉമ്മമാർ എന്താണ് നഫീസത്ത് മാലി, ബദർമാലി, എല്ലാ മാലയും അവർ ചൊല്ലിയാൻ നിലക്ക് കുറച്ച്. ഇന്ന് അതൊന്നുമില്ല, ഇന്ന് നഫീസത്ത് മാലിയില്ല, ബദർമാലിയില്ല, ഒരു മാലയില്ല. ഒരു മാല അറിയാം, സ്വർണ്ണമാല, അല്ലാത്ത മാല ഉണ്ടാകും. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇന്നത്തെ അവസ്ഥയാണത്. വളരെ സൂക്ഷിക്കണം ചെറുപ്പക്കാരെ. കണ്ടില്ലേ ഒരു അള്ളാഹു എന്താണ്, ചെറിയ പിഞ്ചുകുട്ടിൻ്റെ കണ്ണിലാണ് ക്യാൻസർ, 2 കണ്ണ് എടുത്തു കളയണമെന്നാ പറഞ്ഞത്. ചോദിക്കുമ്പോൾ എന്താ ആ ഉമ്മ പറയാണ്, തങ്ങളെ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ സെയ്ദന്മാരെയും പണ്ഡിതന്മാരെയും നിങ്ങൾ ചീത്ത പറഞ്ഞു നടക്കണ്ട, നമ്മൾ അള്ളാഹു ശിക്ഷിക്കപ്പെടും. പക്ഷേ ആ ഭർത്താവ് എന്താണ് ലവിലേശം ഭാര്യൻ്റെ എന്താണ് കേട്ടില്ല. ആ എന്താണ് ഫിത്തന പറഞ്ഞതിൻ്റെ പേരിലാണ് ആ ചെറിയ 2 വയസ്സുള്ള കുട്ടിയെ കണ്ണിൻ്റെ ഉള്ളിൽ ക്യാൻസർ കൊടുത്തത്. ആ 2 കണ്ണും എടുത്തു കളഞ്ഞു കേട്ടോ. ഇപ്പോൾ കുട്ടി അന്ധനാണ്. എന്തിനാ കുട്ടി ജീവിക്കണം മക്കളെ? ആലോചിക്കണം ചെറുപ്പക്കാരെ, വളരെ സൂക്ഷിക്കണം കേട്ടോ. ആക്കിപ്പത്തൊള്ളോഹിൻ്റെ കയ്യിലാണ്. ഞാനും നിങ്ങളും വളരെ സൂക്ഷിക്കണം. അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചു കൊള്ളണം. ചെറുപ്പക്കാരെ, നിങ്ങൾ നിക്ക എന്താണ് പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് കയ്യിൽ മൊബൈൽ പിടിച്ച് എന്താണ് കൈമാറി മാസങ്ങളോളം സംസാരിക്കാൻ പോയാൽ തനിച്ച തെറ്റാണ്, ഹറാമാണ്. ഉമ്മ നിങ്ങൾ അന്യ പുരുഷന്മാർക്ക് സലാം ചൊല്ലിപ്പോകുന്നത് അത് സയ്യിദുമാർ
പണ്ഡിതന്മാർക്കും സലാം ചൊല്ലിപ്പോകരുത്, അത് പണ്ഡിതന്മാർക്കും സലാം ചൊല്ലിപ്പോകരുത്. ചെറുപ്പക്കാരെ നിങ്ങൾ അങ്ങോട്ടും സലാം ചൊല്ലിപ്പോകരുത്. ഹറാമാണ് ഹറാമ, ഹലാലില്ല കേട്ടോ, അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. അതാ എന്താണ് നിക്കാ ചെയ്യുന്ന ഒരു ദിവസം മുമ്പിൽ എന്താണ് മൂലാഞ്ചി കല്യാണം എന്ന് പറഞ്ഞ് മൊത്തം മൂലാഞ്ചി തേച്ച് പേയുന്ന ഒരു നെട്ടുമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ചെറുപ്പക്കാരും മുമ്പിൽ പ്രതലപ്പിച്ച് എന്താ ആ മക്കളെ നിങ്ങൾ മൊബൈൽ അല്ലെങ്കിൽ എന്താണ് വാട്ടർ സപ്ലൈയിൽ അല്ലെങ്കിൽ എന്താണ് മക്കളെ ടി വിയിൽ എന്താണ് അന്നലക്ക് എന്താണ് എല്ലാം പ്രവേശിപ്പിച്ചു എന്താണ് നടക്കുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ വളരെ സൂക്ഷിക്കണം കേട്ടോ. അള്ളാഹുനെ ഒന്ന് ഭയപ്പെട്ടുകൊള്ളണം കേട്ടോ. അതാ മക്കളെ പേരിൽ എന്താണ് ഒരു മണിക്കൂർ കഴിയുമ്പോൾ അതാ ബുർദ മജ്ലിസ് നടക്കുകയാണ് മക്കളെ, നിങ്ങൾ അത് ചെയ്യരുത് കേട്ടോ. ഹറാമ ചെയ്ത് എന്താണ് ഭൂശ്രീമാനെ നിങ്ങൾ എന്താക്കരുത്, അവഹേളിക്കരുത് മക്കളെ. ബദ്രമോലും നിങ്ങൾ ചൊല്ലിപ്പോകരുത്. ബദ്രീങ്ങൾ ഇതിനെ കൂട്ടു നോക്കൂല കേട്ടോ. നിങ്ങൾ തെമ്മാടിത്തരം ചെയ്ത് നിങ്ങൾക്ക് തന്ന സമ്പത്ത് വേണ്ടാത്ത വഴിയിലേക്ക് അങ്ങ് ചെലവഴിച്ചു കഴിഞ്ഞാൽ മാരകമായ രോഗത്തിന്റെ പിടിയിലാണ് മക്കൾ കേട്ടോ. അതാ അങ്ങനെ 12 മാസം കഴിയുമ്പോൾ ആ കുട്ടി എയ്ഡിസിന് വിധേയമാണ് കേട്ടോ, അതുപോലെ ബ്ലഡ് ക്യാൻസറിന് വിധേയമാണ് കേട്ടോ, 2 കിഡ്നി നഷ്ടപ്പെട്ട് മണിക്കൂർ വെച്ച് ഡയാലിസിന് വിധേയമാണ് ചെറിയ പെഞ്ചുകുട്ടി. കൊണ്ട് വളരെ സൂക്ഷിക്കണം ചെറുപ്പക്കാരെ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ഇപ്പോഴീ റംസാൻ മാസമാണ് വരുന്നത്. ഈ റംസാൻ മാസം അമുസ്ലിമീങ്ങളെ യാചക മാസം എന്നാണ് അറിയപ്പെടുന്നത്. ഔദുബില്ല, അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തു രക്ഷിക്കണം മക്കളെ. ചെറുപ്പക്കാരെ, എൻ്റെ ഉമ്മുങ്ങന്മാരെ, നിങ്ങളെന്താണ് വീട് വീടാന്തരങ്ങളിൽ യാചിക്കുന്ന ഒരു അവസ്ഥ ജനിച്ച തെറ്റാണ് കേട്ടോ. നിങ്ങൾ റംസാൻ മാസത്തിൻ്റെ പവിത്രങ്ങൾ കളഞ്ഞു കുളിക്കരുത്. അമ്മാ ഖേദിച്ച് മടങ്ങേണ്ട മാസമാണ് ആ മാസം ദിവസം കേട്ടോ. ഞാനും നിങ്ങളും എന്താണ് 11 മാസവും എന്താണ് ദോഷത്തിൽ മുങ്ങി കുളിച്ചവരാ. അതിൽ കരകയറാൻ അള്ളാഹു എന്താണ് നിശ്ചയിച്ച ഒരു മാസമാണ് റംസാൻ മാസം. ആ മാസത്തെ ഞാൻ നിങ്ങൾ ബഹുമാനിച്ചു കൊള്ളണം. ആ മാസത്തിൽ അള്ളാഹു കുറേ ഓഫർ ചെയ്തിട്ടുണ്ട്. എന്താ ഓഫർ മക്കളെ? ആ മാസത്തിൽ എന്താ നരകത്തിൻ്റെ വാതിൽ അടക്കപ്പെടുകയും സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുകയും അതിൽ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്, ഖുർആൻ്റെ വാർഷികവുമാണ്. പോരാ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞ ഒരു ദിവസം എന്നെ അതിലുണ്ട്. പോരാ എന്താണ് 20 റക്അത്ത് തറാവീഹും, 8 അല്ല 20 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഖേദിച്ച് മടങ്ങി സ്വർഗം കാണേണ്ടവരാണ് നമ്മൾ. ഈ മാസം നിങ്ങൾ എന്താ വീട് വീടാന്തരം കയറി വീടാന്തരം കയറി യാചിക്കുന്ന ഒരവസ്ഥ നിങ്ങൾ ഉണ്ടായിപ്പോകരുത്. മൗങ്ങന്മാരെ, ചെറുപ്പക്കാരെ, എൻ്റെ വയസ്സുള്ളവരെ, നാളെ മാഷാ അല്ലാഹ് ഒരു മനുഷ്യ രൂപത്തിൽ നിർത്തി ചോദിക്കപ്പെടും കേട്ടോ. അതുകൊണ്ട് തന്നെ നരകമല്ലാതെ സ്വർഗം കാണാൻ പ്രയാസമാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മങ്ങന്മാരോട് ഞാൻ പ്രത്യേകം പറയുന്നു, നിങ്ങൾ സമയം വെറുതെ കളയരുത്, ആയുസ് കളയരുത്, ആരോഗ്യം കളയരുത്. എല്ലാം നീലേക്കാണ് നിങ്ങൾ ഓരോരുത്തരും എന്താണ് നിയത്ത് ചെയ്യുക. എന്താണ് റബ്ബെ, റംസാൻ മാസമാണ് വരുന്നത്, നിങ്ങൾ എന്താണ് മക്കളെ, ഉമ്മമങ്ങാരെ, നിങ്ങൾ എന്താണ് വസ്ത്രായത്തിൽ കയറി ഉള്ള സമയം ഉള്ള മണിക്കൂറും കളഞ്ഞങ്ങ് പോയാൽ നാളെ 7 അതല്ല എഴുതപ്പെട്ടതാണ് കേട്ടോ. ആരും രക്ഷപ്പെടാൻ പ്രയാസമാണ്. നിങ്ങൾ നീയത്ത് ചെയ്യുക. എന്താണ് 1 ഹത്തോ 2 ഹത്തോ 3 ഹത്തോ അല്ലെ 10 ഹത്തോ 20 ഹത്തോ ഖുർആൻ ഓതി അള്ളാഹുവിലേക്ക് എന്താണ് ഖേദിച്ച് മടങ്ങി സ്വർഗം കാണേണ്ടവരാണ് മക്കളെ. അല്ലാതെ നിങ്ങൾ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് ഉള്ള ഷോപ്പിങ്ങിൽ പോയി സമയം കളഞ്ഞാൽ ഉമ്മ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. അള്ളാഹുവിൻ്റെ ഖബറും നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളണം കേട്ടോ. തീർച്ചയായും രക്ഷപ്പെടാൻ പ്രയാസമാണ്. കണ്ടില്ലേ ഒരു ഉമ്മാൻ്റെ നാവ് എന്താണ് ഫിത്ന പറഞ്ഞതിൻ്റെ പേരിലാണ് ഉമ്മാൻ്റെ നാവൻ അള്ളാഹു വിഴിഞ്ഞ് കെട്ടിയത്. മക്കളെ, ഖബറങ്ങ് നിറയും, തീയായി അങ്ങ് നിറയും കേട്ടോ. ക്യാമന്ന മാഷറെ യാത്രയാക്കുന്ന വരെ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ് കേട്ടോ. അതുകൊണ്ട് രക്ഷപ്പെടാൻ പ്രയാസമാണ്. നാളെ നിങ്ങൾക്ക് അവിടെ ഫർദ് ധരിക്കാനോ അല്ലെങ്കിൽ മുഖം മറക്കാനോ അല്ലെങ്കിൽ അവിടെ നിസ്കരിക്കാനോ നോമ്പ് നോക്കാനോ ഒന്നുമില്ല മക്കളെ. അതെല്ലാം ദുന്യാവിലാണ് കേട്ടോ. അതിൻ്റെ എല്ലാം കൃഷി ദുന്യാവിലാണ്. അവിടെയാണ് വിജയം. ഇവിടെ കൃഷി ചെയ്തെങ്കിൽ മാത്രമേ അവിടെ വിജയം ഉണ്ടാകൂ. ഇവിടെ എന്താണ് ഒരു കൃഷി ചെയ്യുമ്പോൾ മക്കളെ, ഒരു ജൂൽ എന്താണ് ഒരു കച്ചവടം ചെയ്യുമ്പോൾ
ചെയ്യുമ്പോൾ ആരും നഷ്ടത്തിന് വേണ്ടി കച്ചവടം ചെയ്യില്ല, ലാഭത്തിന് വേണ്ടിയാണ് കച്ചവടം. അത് തന്നെയാണ് മനുഷ്യ ശരീരം ലാഭം ഉണ്ടാക്കണം. നഷ്ടം ഉണ്ടാക്കിയാൽ അവർ എന്താണ് മക്കളെ വിജയിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് അള്ളാഹു ഞമ്മളെ രക്ഷപ്പെടുത്തി തരുമാറാട്ടെ. എന്റെ തബർക്ക് കൊടുക്കുന്ന പറഞ്ഞേ ഞങ്ങളെല്ലാവരുടെയും വായുറും ബാത്തുമായ രോഗം ശുഭിതരണം റഹ്മാനെ. റംളാ മാസം ഞങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന മാസമാക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് കേടായി നിൽക്കുന്ന മാസമാക്കുള്ള റഹ്മാനെ. ആ റംളാ മാസം വരുന്നതിന് മുമ്പ് ഞങ്ങൾ ഒഴിഞ്ഞി പിടിക്കല റഹ്മാനെ. ആ റംളാ മാസം മുഴുവനും നോമ്പ് നോട്ടി ഖേദിച്ചു മടങ്ങി സുഖം കാണാൻ ഞങ്ങൾക്ക് നീ തോഫിക്കുകയും റഹ്മാനെ. അല്ലാതെ നരകം കാണാനുള്ള ഒരു അവസ്ഥ ഞങ്ങളെ നീ ആക്കല്ല റഹ്മാനെ. റബ്ബി ഇബ്ലീസിന്റെ കുതന്ത്രത്തിൽ ഞങ്ങളെ നീ പിടിച്ചല്ല റഹ്മാനെ. കള്ള സ്ഥിതീകത്തിൽ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനെ. കള്ള ഷെയ്ഖന്മാരിൽ നിന്ന് ഞങ്ങൾ സലാമത്താക്കി തരണം റഹ്മാനെ. അതുകൊണ്ട് റബ്ബി ദുആ സ്വീകരിക്കണം റഹ്മാനെ. ദുആ വായിബാക്കല റഹ്മാനെ. ഞങ്ങളെല്ലാവരുടെയും ആക്കിബത്ത് നന്നാക്കി തരണം റഹ്മാനെ. ആമീൻ റഹ്മത്തിക്ക യാ അർഹമ. സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട അബ്ദുൽ ലത്തീഫ് സാഹിബ് ഉസ്താദിന്റെ പ്രഭാഷണമുണ്ട്. അതിനു മുമ്പ് നമ്മുടെ ക്രസന്റ് വിമൻസ് കോളേജിൽ നിന്ന് ശരീഅത്ത് പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ഇപ്പോൾ നടക്കുകയാണ്. സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട രക്ഷിതാക്കൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ സ്റ്റേജിന് മുന്നിൽ പെട്ടെന്ന് എത്തണമെന്ന് അറിയിക്കുന്നു.